Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Om Namo Bhagavati. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam yena tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam yena Bhutale Swayam Rupagata Mahyam Dadati Supadantam. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Niti Namine. Namaste Saraswate Deve Gauravani Pratharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Sivasadi Gaura Bhaktavrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Jai Shri Radha Govinda Ji ki jai. അപ്പോൾ ഇന്ന് ശ്രദ്ധാത്രയ വിഭാഗ യോഗമാണ്. 3 ഗുണങ്ങളുടെ സ്വാധീനത്തിൽ നമ്മിൽ ശ്രദ്ധ എന്ന് പറയുമ്പോൾ വിശ്വാസം, ഏതെങ്കിലും ദേവന്മാരോടോ യക്ഷരാക്ഷസന്മാരോടോ ആരോടാണ് നമ്മിൽ പ്രത്യേകമായിട്ടുള്ള വിശ്വാസം ഉടലെടുക്കുന്നു, അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. വിശ്വാസം മാത്രമല്ല, പിന്നീട് ഭഗവാൻ പറയുന്നുണ്ട് ആഹാരത്തിന്റെ കാര്യത്തിലും ഈ 3 ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു. കൂടാതെ പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോഴും ഈ ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് നമ്മൾ അതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഗുണങ്ങൾ നമ്മളെ എല്ലാ തരത്തിലും, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു. ആ ഗുണത്തിന്റെ സ്വാധീനത്തിൽ നമ്മൾ പ്രത്യേകമായ വിശ്വാസം ഉണ്ടാകുന്നു. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രത്യേകമായ മതത്തെയും രൂപപ്പെടുത്തുന്നു. അപ്പോൾ മതങ്ങളിൽ, കാരണം മതം എല്ലാം തന്നെ വിശ്വാസത്തിന്റെ പുറത്താണ്. ചിലപ്പോൾ, കാരണം നമുക്കറിയാം, ചിലപ്പോൾ നമ്മുടെ ഫെയ്ത്ത് അല്ലെങ്കിൽ വിശ്വാസം, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിലാണെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ മതം മാറുന്നു? അതാ വിശ്വാസത്തിന്റെ പുറത്താണ്. നമ്മളിപ്പോൾ ഇരിക്കുന്ന മതത്തിൽ വിശ്വാസം കുറഞ്ഞു വരും, നമ്മൾ എന്നിട്ട് മനുഷ്യർ വേറെ ഏതെങ്കിലും മതം സ്വീകരിക്കും. അപ്പോൾ ഈ മതം എന്നുള്ളത് ശാശ്വതമായിട്ടുള്ളതല്ല എന്ന് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. എന്നാൽ നമ്മുടെ ഭഗവാൻ ഇപ്പോൾ പറഞ്ഞു തരുന്നത്, നമ്മൾ ഫോളോ ചെയ്യുന്നത്, ഭാരതീയർ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്, ആര്യന്മാർ നമ്മുടേതായിട്ടുള്ള ഭാരതത്തിലുണ്ടായിരുന്ന മുൻകാലങ്ങളിലെ ആര്യ സംസ്കാരം എന്ന് പറയുന്നു. അത് എന്നുള്ളത് സനാതന ധർമ്മമാണ്. അത് മതമായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. നമ്മൾ ഫോളോ ചെയ്യുന്നത് സനാതനമായിട്ടുള്ള ധർമ്മമാണ്. എന്തുകൊണ്ട് ധർമ്മം എന്ന് വിളിക്കുന്നു? കാരണം നമ്മൾ ശരീരത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഇതൊന്നും തന്നെ മനസ്സിലാക്കിയിരുന്നത്. നമ്മൾ ആധ്യാത്മിക തലത്തിലാണ്, മുൻകാലങ്ങളിലൂടെ തന്നെ ആധ്യാത്മിക തലത്തിലാണ് നമ്മൾ എല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. കാരണം മുൻകാലങ്ങളിൽ ഇപ്പോഴത്തെ പോലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസമോ ഭൗതികതയെ കുറിച്ചുള്ള വിദ്യാഭ്യാസമോ അല്ല പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ആധ്യാത്മിക വിദ്യാഭ്യാസം, അതും പറഞ്ഞു തരുന്നത് ആരായിരുന്നു? ഋഷിമുനിമാരാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ഗുരുകുലത്തിൽ പോകുന്നു, ആ ഗുരുകുലത്തിൽ വെച്ചാണ് നമുക്ക് ശിക്ഷാഭ്യാസം എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ ആരാണ് നമ്മളെ പഠിപ്പിക്കുന്നത്? ഒരു ഗുരു, ആധ്യാത്മിക ജ്ഞാനം ലഭിച്ച ഒരാളാണ് ഈ ശിഷ്യന്മാർക്ക്. അതും എല്ലാ തുറകളിലുള്ളവരും അവിടെ പഠിക്കാൻ വരുന്നുണ്ട്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രന്മാർ എല്ലാവരും തന്നെ ആ ഗുരുവിന്റെ കീഴിൽ പ്രത്യേകമായിട്ടുള്ള അവരവരുടെ ഗുണത്തിനനുസരിച്ചുള്ള ശിക്ഷണം അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എല്ലാം ആധ്യാത്മികതയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ശിക്ഷണമായിരുന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചിരുന്നു? നമ്മുടെ മുൻകാലങ്ങളിലെ ഭാരതീയ വാസികളെല്ലാം തന്നെ ഈ സനാതന ധർമ്മത്തിൽ, അതായത് ജീവാത്മാവിന്റെ
ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള, ജീവാത്മാവിന്റെ പരിപൂർണതയ്ക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളാണ് എല്ലാവരും അനുഷ്ഠിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ജീവാത്മാവിന്റെ ധർമ്മം എന്നുള്ളത് എന്തായിരുന്നു? ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് ജീവാത്മാവിന്റെ ധർമ്മം എന്ന് മനസ്സിലാക്കി ആ ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസമാണ് ഭാരതീയർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ശരീരത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കർമ്മം എന്താണ്? അതാണ് ഭൗതികമായി. കാരണം ശരീരം ഭൗതികമാണ്. അതുകൊണ്ട് ശരീരത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിദ്യാഭ്യാസം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്, ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം. അതായത് ഭൗതിക പ്രപഞ്ചത്തിലെ മൂലകങ്ങളെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുന്നു. ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇതെല്ലാം തന്നെ ഭൗതികമല്ലേ? അതെല്ലാം തന്നെ നമ്മൾ പഠിക്കുന്നത് ഈ ശരീരത്തിന് എന്തെങ്കിലും ഒരു ഉയർച്ച കിട്ടാൻ, സമ്പൂർണമായിട്ടുള്ള ഒരു ജീവിതം ലഭിക്കാനുള്ള വിദ്യാഭ്യാസം മാത്രമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. കാരണം നമ്മുടെ ലക്ഷ്യം എന്താണ്? നല്ല സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കണം, നല്ല വിദ്യാഭ്യാസം നൽകുന്ന സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്കൂളിൽ കൊണ്ടുപോയി കുട്ടികളെ ചേർക്കുക. എന്നിട്ട് അവർക്ക് നല്ല മാർക്കോട് കൂടി അവരെല്ലാം പഠിക്കണം. കാണാപ്പാഠം പഠിച്ചിട്ടാണെങ്കിലും, അവർക്കൊന്നും മനസ്സിലായില്ലെങ്കിലും കാണാപ്പാഠം പഠിച്ചിട്ടാണെങ്കിലും നല്ല മാർക്കോട് കൂടി പാസ്സാകണം. എന്നിട്ട് നല്ല ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് 4 അക്കം 5 അക്കം സാലറി എല്ലാം വാങ്ങിക്കുക. എന്നിട്ടോ സുഖസമ്പൂർണമായിട്ടുള്ള ഒരു ജീവിതം, അത് മാത്രമാണ്. അവിടെ വെച്ച് തീരുന്നു. പിന്നീട് നമുക്ക് ആഗ്രഹങ്ങളൊന്നുമില്ല. അതാണ് നമ്മുടെ അവസാനത്തെ ആഗ്രഹം. അതായത് സുഖസമ്പൂർണമായിട്ടുള്ള ഐശ്വര്യത്തോടു കൂടിയുള്ള എല്ലാ വർഷവും നമ്മുടെ ബാങ്ക് ബാലൻസ് കൂട്ടി കൊണ്ടുവരുന്ന ഒരു ജോലി. അതിലൂടെ നമുക്ക് ഒരു വലിയ ബംഗ്ലാവ് പണിയാം, കാറ് വാങ്ങിക്കാം, പലതരത്തിലും ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാം. അതിന് വിദ്യാഭ്യാസമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അല്ലാതെ ഏത് സ്കൂളിലാണ് ആധ്യാത്മികമായിട്ടുള്ള വിചാരങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നത്? ഭഗവത്ഗീത പഠിപ്പിക്കണം എന്ന് പറയുമ്പോൾ അത് എല്ലാവരും കൂടെ എതിർക്കുന്നു. കാരണം ഭഗവത്ഗീത ആധ്യാത്മിക വിദ്യാഭ്യാസമാണ്. അതുവഴി നമ്മുടെ ഭാരതീയർ ആധ്യാത്മികതയിലേക്ക് തിരിച്ചു പോയാലോ? അത് ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിലെല്ലാം തന്നെ ഭഗവത്ഗീത പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് സ്കൂളുകളിൽ, കോളേജുകളിൽ, മാനേജ്മെന്റ് സ്കൂളുകളിൽ വരെ. എന്തിനു വേണ്ടിയിട്ട്? ആ ഭഗവാന്റെ ഉപദേശങ്ങളെ എങ്ങനെ അത് സക്സസ്ഫുൾ ആയിട്ട് അവരവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ, മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്ന് മനസ്സിലാക്കാനായിട്ട് വരെ അത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മതം എന്നുള്ളത്, നമ്മൾ അതാണ് പറഞ്ഞുകൊണ്ട് വന്നത്, മതം എന്നുള്ളത് ശാശ്വതമല്ലാത്തതാണ്. കാരണം അത് നമ്മളെ ശാശ്വതമായിട്ട് ഒരു മതത്തിൽ, ഒരു വിശ്വാസത്തിൽ നമ്മളെ നിർത്തുന്നില്ല. നമ്മൾ വിശ്വാസം മാറിക്കൊണ്ടേയിരിക്കും. എന്നാൽ നമ്മുടേത് സനാതന ധർമ്മമാണ് ഭഗവാനെ ഭഗവത്ഗീതയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം ശാരീരികമായിട്ടല്ല, ആധ്യാത്മികമായിട്ട് നിങ്ങൾ ചിന്തിക്കണം. കാരണം നമ്മൾ ഓരോരുത്തരും ആധ്യാത്മികരാണ്. ജീവാത്മാക്കൾ ആധ്യാത്മികരാണ്. ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവിന് ശാശ്വതമായിട്ടുള്ള സനാതനമായിട്ടുള്ള ധർമ്മം എന്നുള്ളത് ശാശ്വതമായിട്ടുള്ള ഭഗവത് സേവനങ്ങളാണ്. അപ്പോൾ ഭഗവത് സേവകനാണ് എന്ന് ഞാൻ അനുസരിച്ച് പ്രവർത്തിക്കുക, കർമ്മം ചെയ്യുക, നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക, ഭഗവാന്റെ ഭക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ ശാശ്വതത്വത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ കുറിച്ചാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞു തരുന്നത്. അതാണ് ശരിയായിട്ടുള്ള നമ്മുടെ ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഭാരതീയ സംസ്കാരം ഒരു മതത്തിലും അധിഷ്ഠിതമായിട്ടുള്ളതല്ല. എന്നാൽ മറ്റുള്ള ധർമ്മങ്ങളെല്ലാം തന്നെ മതത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. അത് വിശ്വാസത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടിരിക്കുന്നു. വിശ്വാസം മാറുന്നതോടുകൂടി അവരുടെ മതവും മാറുന്നു. അപ്പോൾ ഈ വിശ്വാസം എന്നുള്ളത് ഈ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഭാരതീയ സംസ്കാരം, സനാതനധർമ്മം ഗുണങ്ങളെ മറികടന്ന് നമ്മൾ പ്രാപിക്കേണ്ടതാണ്. അതായത് ശാരീരികമായിട്ടുള്ളതല്ല. ഗുണങ്ങൾ ശരീരത്തെയാണ് സ്വാധീനിക്കുന്നത്. എന്നാൽ ഭാരതീയ സംസ്കാരം അല്ലെങ്കിൽ സനാതനധർമ്മം ഗുണങ്ങളെയും മറികടന്ന് ആധ്യാത്മികമായ തലത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നു. ആ സംസ്കാരമാണ് നമ്മുടേത്, സനാതന ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടേത് ഒരു മതമല്ല. എന്തുകൊണ്ട് എന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ഉത്തരം. സനാതന ധർമ്മമാണ് നമ്മുടേത്. സനാതനായിട്ടുള്ള ജീവാത്മാവും സനാതനായിട്ടുള്ള ഭഗവാനും തമ്മിലുള്ള ബന്ധം അത് മനസ്സിലാക്കുക. എന്നിട്ട് അതിനനുസരിച്ച്
പ്രവർത്തിക്കുക. അപ്പോൾ അത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഗുണങ്ങളെ മറികടക്കുന്നു. ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധത്തെ മനസ്സിലാക്കുക വഴി തന്നെ നമ്മൾ ഗുണങ്ങളെ മറികടക്കുന്നു. കാരണം ഭഗവാൻ വിശുദ്ധ സത്വത്തിലാണ് നിൽക്കുന്നത്. ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം. അപ്പോൾ സനാതന ധർമ്മം എന്നുള്ളത് ആധ്യാത്മിക ലെവലിലാണ്, വിശുദ്ധ സത്വത്തിലാണ്. എന്നാൽ ഭൗതികത എന്നുള്ളത് ഈ 3 ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. 3 ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മിൽ പ്രത്യേകമായിട്ടുള്ള സ്വഭാവം രൂപീകരിക്കുന്നു. ആ സ്വഭാവത്തിനനുസരിച്ച് ഗുണങ്ങൾക്കനുസരിച്ച് നമുക്ക് പ്രത്യേകമായ വിശ്വാസം വരുന്നു. ആ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ ആരാധനകളും അതെല്ലാം നടത്തുന്നു. അങ്ങനെ നമ്മൾ പ്രത്യേകമായിട്ടുള്ള വിശ്വാസങ്ങൾക്കനുസരിച്ച് മതത്തെ രൂപപ്പെടുത്തുന്നു. അപ്പോൾ മതങ്ങൾ മനുഷ്യന്റെ സൃഷ്ടിയാണ്. എന്നാൽ നമ്മുടേത് സനാതന ധർമ്മം എന്നുള്ളത് മനുഷ്യ സൃഷ്ടിയല്ല, അത് ശാശ്വതമായിട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് അത് സനാതനം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ നമ്മൾ അങ്ങനെ 3 ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഒരാളിൽ കാണപ്പെടുന്ന വിശ്വാസത്തെ, ആ വിശ്വാസത്തിനനുസരിച്ച് അയാളിൽ രൂപപ്പെടുന്ന ആരാധനകൾ, അതെല്ലാമാണ് ഭഗവാൻ പറയുന്നത്. അതിനുശേഷം ഒരാളുടെ ആഹാര രീതിയും ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാകുന്നു. പിന്നെ ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ ഈ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാകുന്നു. പിന്നെ അവസാനം ഭഗവാൻ പറയുന്നത് ഈ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ ഒന്നും തന്നെ ആധ്യാത്മികമല്ല. കാരണം അവ നമ്മളെ പരമപദത്തിലേക്ക് എത്തിക്കുന്നില്ല. അപ്പോൾ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ആധ്യാത്മികമായിട്ടുള്ള മനസ്ഥിതിയോടുകൂടി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമേ നമ്മളെ പരിശുദ്ധരാക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഗുണങ്ങളുടെ സ്വാധീനത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മവും നമ്മളെ പരിശുദ്ധമാക്കുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? അവസാനത്തെ 3 ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നു എങ്ങനെ ഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത് എങ്കിലും അതിനെ എങ്ങനെ ആധ്യാത്മികമാക്കാം, ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മമായിട്ട് അതിനെ എങ്ങനെ മാറ്റാം എന്ന് അവസാനത്തെ 3-4 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇതിന്റെ ആരംഭം, ഈ അധ്യായത്തിന്റെ ആരംഭം 15-ാമത്തെ അധ്യായത്തിൽ നിന്ന് തുടങ്ങുന്നു. കാരണം 15-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, അവസാനത്തെ ഒടുവിലത്തെ ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നത്, അതായത് ഭഗവാനെ പരമ ദിവ്യോത്തമ പുരുഷനായിട്ട്, പുരുഷോത്തമനായിട്ട് ആര് മനസ്സിലാക്കുന്നുവോ, തത്വത്തിൽ മനസ്സിലാക്കുന്നുവോ അവർ ഭഗവാനെ ബുദ്ധിയുള്ളവരാണ്. കാരണം അവർ ഭഗവാനെ ഭജതി മാം എന്ന് പറയുന്നു. ഭഗവാൻ ഭജിക്കുന്നു, സേവിക്കുന്നു. അങ്ങനെ ഭഗവാനെ സേവിക്കുന്നവരാണ് ദൈവീകമായിട്ടുള്ള ഗുണങ്ങളുള്ളവർ. അതാണ് 16-ാമത്തെ അധ്യായത്തിന്റെ തുടക്കത്തിൽ ഭഗവാൻ പറയുന്നത്. 3 ശ്ലോകങ്ങളിലൂടെ ദൈവീകമായ ഗുണങ്ങളുള്ളവർ, അവർ ഭഗവാനെ പുരുഷോത്തമനായിട്ട് മനസ്സിലാക്കി ആരാധിക്കുന്നു. എന്നാൽ ഭഗവാനെ മനസ്സിലാക്കാത്തവരോ ഭഗവാനെ ആരാധിക്കാത്തവരാണ് ആസുര സ്വഭാവികൾ. അപ്പോൾ ഈ 2 സ്വഭാവവുമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. പക്ഷേ ഇന്നത്തെ അധ്യായത്തിൽ അതിന് 2നും പെടാത്തവരായിട്ട് വിശ്വാസം, അവരവരുടെ ഗുണത്തിനനുസരിച്ച് വിശ്വാസം രൂപപ്പെട്ട് തങ്ങളുടേതായിട്ടുള്ള ഒരു സമ്പ്രദായമെല്ലാം ഉണ്ടാക്കി ആരാധിക്കുന്നവരുണ്ട്. അവരെ കുറിച്ച് എന്താണ് പറയുന്നത്? അവർ ഏത് ഗുണത്തിലുള്ളവരായിരിക്കും എന്നാണ് അർജുനന്റെ ചോദ്യം. അതിനനുസരിച്ചാണ് ഭഗവാൻ ഉത്തരം പറയുന്നത്. അപ്പോൾ 16-ാമത്തെ അധ്യായത്തിൽ ദൈവീക ഭാവവും ആസുരിക ഭാവവും വിവരിക്കുന്നു ഭഗവാൻ. 7 മുതൽ 20 വരെ ആസുരിക സ്വഭാവക്കാരെ കുറിച്ച് പറയുന്നു. പിന്നീട് എങ്ങനെ പരമോന്നതമായിട്ടുള്ള സ്ഥാനത്തേക്ക് പ്രാപിക്കാൻ സാധിക്കും, എന്തുകൊണ്ട് ആസുര സ്വഭാവം നമ്മിൽ വളർന്നു വരുന്നു, കാമം, ക്രോധം, ലോഭം മുതലായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ആ ഭൗതികതയെ ആശ്രയിച്ചു കൊണ്ടുള്ള, ഭൗതികതയെ പ്രാപിക്കാനുള്ള ആഗ്രഹം, ആസ്വദിക്കാനുള്ള ആഗ്രഹം, അതാണ് ഒരാളെ അസുര സ്വഭാവത്തിലേക്ക് നയിക്കുന്നത്. എങ്ങനെ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും? ലക്ഷ്യപ്രാപ്തി, ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. അതുവഴി നമുക്ക് ഈ കാമക്രോധ ലോഭത്തെ നമുക്ക് മറികടക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ അർജുനന്റെ ചോദ്യം, ഒരാളുടെ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത് ആദ്യത്തെ ശ്ലോകങ്ങളിലൂടെ. പിന്നീട് വ്യത്യസ്ത ഗുണങ്ങളിലെ
നമ്മുടെ ആഹാര രീതി, അതിനെക്കുറിച്ച് ഭഗവാൻ പറയുന്നു. വ്യത്യസ്ത ഗുണങ്ങളിൽ ചെയ്യപ്പെടുന്ന യജ്ഞം, തപസ്, ദാനം, പിന്നെ ഭഗവാൻ ഉപസംഹരിക്കുന്നത് ഈ ഗുണങ്ങളുടെ സ്വാധീനതയിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ എല്ലാം തന്നെ ആധ്യാത്മികമാക്കാം. അതിനുള്ള വഴിയാണ് അവസാനത്തെ 4 ശ്ലോകങ്ങളിൽ പറയുന്നത്. അപ്പോൾ 16-ാം അധ്യായം വൃക്ഷത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ദൈവീക ഗുണങ്ങളെ വിശദീകരിക്കുന്നു. ആദ്യത്തെ 3 ശ്ലോകങ്ങൾ വൃക്ഷം എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള പ്രപഞ്ചത്തെ ഭഗവാൻ ഒരു അശ്വത്ഥ വൃക്ഷമായിട്ട് 15-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ താരതമ്യപ്പെടുത്തുന്നു. ആ വൃക്ഷത്തിന്റെ ഉന്നതമായിട്ടുള്ള ശിഖരങ്ങളിലേക്ക്, അതായത് ഭൂമിക്ക് മുകളിലേക്ക് നമ്മൾ പോകുന്തോറും ആധ്യാത്മികതയെ പ്രാപിക്കാനുള്ള അവസരങ്ങൾ കൂടിക്കൂടി വരികയാണ്. കാരണം അവിടെ എല്ലാവരും സത്വഗുണത്തിലാണുള്ളത്. അപ്പോൾ ആ ദൈവിക ഗുണങ്ങൾ വളർത്തി നമുക്ക് മുകളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും തോറും, ബ്രഹ്മലോകം വരെ നമുക്ക് എത്താൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഭഗവാന്റെ ആ ദൈവികമായിട്ടുള്ള സേവനത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് പിന്നീട് പ്രളയം വരുമ്പോൾ കൂടെ നമുക്ക് അതിനെ അതിക്രമിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മളെ മോക്ഷത്തിലേക്ക്, മുക്തിയിലേക്ക് അല്ലെങ്കിൽ ആധ്യാത്മികതയിലേക്ക് നയിക്കുന്ന ഗുണങ്ങളാണ് ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ. അത് നമ്മളെ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് ഉയർത്തുന്നു, ഉന്നതമായ ഗ്രഹങ്ങളിലേക്ക് ഉയർത്തുന്നു. പക്ഷേ ആസുരിക ഗുണങ്ങളും മാനസികാവസ്ഥയും കൂടെ ഭഗവാൻ കഴിഞ്ഞ വിവരിച്ചു. അത് ഒരാളെ, ആസുരികമായ ഗുണങ്ങൾ ഒരാളെ മരത്തിന്റെ താഴെയിലേക്ക്, എന്ന് പറഞ്ഞാൽ ഭൂമിക്കും താഴെയുള്ള ഗൃഹങ്ങളിലാണ് താമസിക ഗുണങ്ങൾ ഉള്ളവർ വസിക്കുന്നത്. കൂടാതെ അവിടെ നിന്ന് നരകത്തിലേക്കും നയിക്കുന്നു. കാരണം പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രേരണ ഈ ആസുരിക ഗുണങ്ങൾ ഉള്ളവർക്ക് ഉണ്ടാകുന്നു. അത് ഒരാളെ നരകത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ മനുഷ്യ ജന്മത്തിൽ നിന്ന് അധപ്പതിച്ച് താഴെയുള്ള ഗ്രഹങ്ങളിലേക്ക് പോകാൻ ഒരാളെ പ്രേരിപ്പിക്കുന്നതാണ് ഈ ആസുര ഗുണങ്ങൾ. അത് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറയുകയുണ്ടായി. പിന്നെ 16-ാം അധ്യായത്തിൽ ശാസ്ത്രത്തിന്റെ വിശ്വസ്തരായ അനുയായികൾ ദൈവീകരാണ് എന്നും അവിശ്വാസികൾ ആസുരികമാണ് എന്നും കൃഷ്ണൻ സ്ഥാപിച്ചു. എന്നാൽ ശാസ്ത്രമല്ലാതെ മറ്റെന്തെങ്കിലും വിശ്വാസത്തോടെ പിന്തുടരുന്ന ഒരു മനുഷ്യൻ ഏത് വിഭാഗത്തിൽപ്പെടും? അതായത് ശാസ്ത്ര പ്രമാണങ്ങളൊന്നും തന്നെ അനുസരിക്കാതെ സ്വന്തമായിട്ട് ഒരു വിശ്വാസം രൂപപ്പെടുത്തി അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും അതാണ് ശരിയെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നവർ, അവർ ഏത് വിഭാഗത്തിൽ പെടുന്നു? അവൻ സത്വഗുണത്തിലോ രജോ ഗുണത്തിലോ തമോ ഗുണത്തിലോ അല്ല, അവൻ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ ഏത് സ്ഥിതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നത്. ഒരാളുടെ ഗുണങ്ങൾ അയാളുടെ പ്രവർത്തനങ്ങളും വിശ്വാസവും ആരാധനയും നിർണയിക്കുന്നു എന്നാണ് ആദ്യത്തെ ഭാഗത്തിൽ ഭഗവാൻ പറയുന്നത്. അപ്പോൾ അർജുനന്റെ ചോദ്യമാണ്, ഏ ശാസ്ത്രവിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാതുക കൃഷ്ണ സത്വമാഹോ രജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച്, അപ്പോൾ ഈ വിശ്വാസത്തിനനുസരിച്ച് ഒരാൾക്ക് ഒരു ആരാധനാക്രമങ്ങൾ ഒരാൾ സ്വന്തമായിട്ടുണ്ടാക്കുന്നു അവനവന്റെ ഭാവനയ്ക്കനുസരിച്ച്. അങ്ങനെ ആരാധന എല്ലാം ഉള്ളപ്പോൾ ഭയങ്കര ആരാധനയായിരുന്നു. അതുപോലെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ അവരെ ദൈവമായിട്ട് കണ്ടിട്ട് ആരാധിക്കുന്നവർ ഒരുപാടുണ്ട്. അത് എവിടെയും ശാസ്ത്ര പ്രമാണങ്ങളിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ മനുഷ്യരാണ് അവരും ഇതേപോലെ സത്വരജസ്തമോ ഗുണങ്ങളാൽ പ്രേരിതമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ ചിലർക്ക് അവരുടെ ഗുണങ്ങൾക്കനുസരിച്ച് ഇവരെല്ലാം ദൈവമായിട്ട് അവർ കാണുന്നു, അവരെ ആരാധിക്കുന്നു. അങ്ങനെയുള്ള വിശേഷമായിട്ടുള്ള ആ സ്വഭാവങ്ങളെ, വിശ്വാസങ്ങളെ എന്താണ് പറയുന്നത്? അപ്പോൾ ഭഗവാൻ പറയുന്നത്, ത്രിവിധാ ഭവതി ശ്രദ്ധ ദേഹിനാം സാ സ്വഭാവച സാത്വികി രാജസി ചൈവ താമസി ചേതിതാം ശൃണു. ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവ ആർജിത പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയി തീരുന്നു. ഇതേപ്പറ്റി കേൾക്കൂ. അപ്പോൾ നമ്മൾ ജീവാത്മാക്കൾ അവർക്ക് പുതിയ ശരീരം ലഭിക്കുന്നത് മുൻ ജന്മത്തിലെ കർമ്മഫലത്തിന് അനുസരിച്ചാണ്. ഏത് കർമ്മഫലമാണ് ഇനി അടുത്തതായിട്ട് നമുക്ക് അനുഭവിക്കാനുള്ളത്, അതിനനുസരിച്ചുള്ള ഒരു ശരീരം. കൂടാതെ ആ കർമ്മഫലത്തിന്റെ ഫലം അനുഭവിക്കാൻ തക്കവണ്ണമുള്ള സ്വഭാവ രൂപീകരണത്തിനായിക്കൊണ്ട് പ്രത്യേകമായിട്ടുള്ള ഗുണങ്ങൾ,
അപ്പോൾ ഒരാൾ പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുക. ആ പാപകർമ്മത്തിന്റെ ഫലം അനുഭവിക്കണം ഈ മനുഷ്യ ശരീരത്തിൽ. അതിനു വേണ്ടിയിട്ട് ആ സ്വമേധയാ ആ പാപകർമ്മത്തിന്റെ ഫലം എങ്ങനെ അനുഭവിക്കാനാണ്? അതിനു വേണ്ടിയിട്ട് അയാൾ എന്തെങ്കിലും തെറ്റ് പ്രവർത്തിക്കണം. അപ്പോൾ അതിന്റെ ഫലമായിട്ട് അയാൾക്ക് എന്തെങ്കിലും ശിക്ഷ ലഭിക്കുന്നു. അങ്ങനെയെല്ലാം വരണം എന്നുണ്ടെങ്കിൽ അയാളുടെ സ്വഭാവം അതുപോലെ തന്നെ രാജസികമോ താമസികമോ ആയിരിക്കണം. അല്ലാതെ സത്വഗുണത്തിലുള്ളയാൾ എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യുകയും പാപകർമ്മങ്ങൾ ചെയ്യാതെയും ഇരിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട്, അപ്പോൾ അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, പൂർവാർജിത പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് എങ്ങനെയാണോ നമ്മുടെ മുൻ ജന്മത്തിലെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് പ്രത്യേകമായ ഗുണങ്ങളും ഈ ശരീരത്തോടു കൂടി തന്നെ ലഭിക്കുന്നു. അപ്പോൾ പാപകർമ്മങ്ങൾ ചെയ്തവരിൽ സത്വഗുണം വളരെ മൈനസ് ആയിട്ടേ കാണുകയുള്ളൂ. കാരണം അവർ പൂർണ്ണമായിട്ടും രാജസിക താമസിക ഗുണങ്ങളിലായിരിക്കും പ്രവർത്തിക്കുക. കാരണം അവർ കൂടുതലായിട്ട്, കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു, കൂടുതലായിട്ട് അവർ താമസിക ഗുണങ്ങൾ വീണ്ടും പ്രദർശിപ്പിച്ച് അസുര സ്വഭാവങ്ങൾ തന്നെ അവർ വീണ്ടും കാണിക്കുന്നു. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ വിശ്വാസം പ്രത്യേകം ഗുണങ്ങൾക്കനുസരിച്ച് മാറിത്തീരുന്നു. ഇതേ പറ്റിയാണ് ഭഗവാൻ ഇനി പറയുന്നത്. അപ്പോൾ ഇവിടെ സത്വഗുണത്തിലുള്ളയാൾ അയാൾ ജ്ഞാനം സമ്പാദിക്കുന്നു. നമ്മൾ പഠിച്ചു 14-ാമത്തെ അധ്യായം. സത്വഗുണത്തിലുള്ളവയാൾ ജ്ഞാനത്താലും സുഖത്താലും സന്തുഷ്ടനായി തീരുന്നു. കാരണം ജ്ഞാനം സമ്പാദിക്കാനുള്ള കഴിവ് സത്വഗുണത്തിലുള്ളവർക്കുണ്ട്. അങ്ങനെ മുക്തിക്ക് വേണ്ടി പരിശ്രമിക്കുന്നു അദ്ദേഹം. അങ്ങനെ ബ്രഹ്മജ്ഞാനം ലഭിക്കുന്നു. അങ്ങനെയുള്ളവരെ ജ്ഞാനി എന്ന് വിളിക്കുന്നു. ആധ്യാത്മികതയെ കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നവരെ ജ്ഞാനി എന്ന് വിളിക്കുന്നു. രാജസിക ഗുണമുള്ളവർ കർമ്മം ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? അവരുടെ ആഗ്രഹങ്ങളെ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ തീർക്കാനായിട്ട് അവർ കർമ്മം ചെയ്യുന്നു. അപ്പോൾ കാമ്യ കർമ്മങ്ങൾ ചെയ്യുക, പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ അവർക്ക് സ്വർഗലോകം വരെ പോകാനായിട്ട് സാധിക്കുന്നു. അതാണ് കാമി, രാജസിക സ്വഭാവമുള്ളവർ. എന്നാൽ നമ്മൾ സത്വഗുണത്തെയും മറികടന്ന് ശുദ്ധ സത്വത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരാണ് ഭക്തൻ. അതായത് വിശുദ്ധമായിട്ടുള്ള ആ സത്വഗുണത്തിലേക്ക് നമ്മൾ വരണം. സാധാരണ സത്വഗുണം എന്നുള്ളത് ഈ 3 ഗുണങ്ങളിൽ ഒന്നാണ്. എന്നാൽ വിശുദ്ധ സത്വം എന്നുള്ള ഇതാണ് ആധ്യാത്മികതയിലേക്ക് നമ്മളെ ഉയർത്തുന്നത്. അതാണ് വാസുദേവ അവസ്ഥ. ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത് ആ വിശുദ്ധ സത്വത്തിലാണ്. അപ്പോൾ ആ വിശുദ്ധ സത്വത്തിലേക്ക് നമുക്ക് മുന്നേറാൻ സാധിച്ചാൽ ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാൻ കൃഷ്ണനോടുള്ള പ്രേമഭക്തി വളർത്തി ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും. അപ്പോൾ ആ ഭൗതികമായിട്ടുള്ള ഗുണങ്ങൾ നമ്മളെ ഭൗതിക പ്രകൃതിയിൽ തന്നെ നിലനിർത്തുന്നു. ഏറ്റവും ഉന്നതമായിട്ടുള്ള സത്വഗുണമാണ്. അതിലൂടെ നമുക്ക് ബ്രഹ്മസാക്ഷാത്കാരം നേടാം. അത്രമാത്രം. അതിലും മുകളിലേക്ക് നമ്മൾ ഉയരണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിശുദ്ധ സത്വത്തിലേക്ക് ഭഗവാന്റെ ആരാധനകൾ ചെയ്ത് പരിശുദ്ധരാകണം. അപ്പോൾ ഭഗവാൻ ഈ അധ്യായത്തിൽ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങൾക്കനുസരിച്ച് ഒരാളിൽ കാണപ്പെടുന്ന ആരാധനാക്രമങ്ങൾ, വിശ്വാസം, പിന്നീട് ഭക്ഷണക്രമം, പിന്നെ യജ്ഞം, ദാനം, തപസ് ഇവയെല്ലാം കുറിച്ചാണ് പറയുന്നത്. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവർ എന്ന് പറയപ്പെടുന്നു. എങ്ങനെയാണത്? യജന്തേ സാത്വിക ദേവാൻ യക്ഷരക്ഷാംസി രാജസാഹ പ്രേതാൻ ഭൂതഗണാം ശാന്യേ യജന്തേ താമസാ ജനാഹ. അപ്പോൾ താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകൾക്ക് പ്രത്യേകമായ വിശ്വാസം ഉണ്ടാകുന്നു. കാരണം ഭഗവാൻ ഇവിടെ പറയുന്നത് സത്വഗുണത്തിലുള്ളവർ ദേവന്മാരെ ആരാധിക്കുന്നു. അവർ രാക്ഷസന്മാരെയോ അസുരന്മാരെയോ ഒന്നും ആരാധിക്കാൻ പോകില്ല. കാരണം അവർക്കറിയാം അവരെല്ലാവരും പാപകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവരാണ്. അതായത് അസുര സ്വഭാവം നല്ലതല്ല. സത്വഗുണത്തിലുള്ളവർ പാപകർമ്മങ്ങൾ ചെയ്യുന്നില്ല, പുണ്യകർമ്മങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഗുണത്തിനനുസരിച്ച് അവർ ആരാധനയും അതുപോലെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരുടെ വിശ്വാസം അതേപോലെ മാറുന്നു. എന്നാൽ രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കുന്നു. കാരണം അവർക്ക് ഭൗതിക സുഖഭോഗങ്ങളിലാണ് ആസക്തി. അസുര സ്വഭാവികളുടെയും ആസക്തി അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അവർ അങ്ങനെയുള്ളവരെ ആരാധിക്കുന്നു. തമോ ഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഓരോ ജീവനും മൗലികമായി പരമപുരുഷന്റെ വിഭിന്ന അംശമാണ്.
അതിനാൽ നമ്മൾ മൗലികമായി പ്രകൃതി ഗുണങ്ങൾക്ക് അതീതരാണ്. വാസ്തവത്തിൽ ജീവാത്മാക്കൾ പ്രകൃതി ഗുണങ്ങൾക്ക് അതീതരാണ്. കാരണം നമ്മൾ ഭഗവത് അംശമായതുകൊണ്ട് ആധ്യാത്മികരാണ്. എന്നാൽ പരമപുരുഷനുമായുള്ള ബന്ധം മറന്ന് ഭൗതിക പ്രകൃതിയോട് ഇണങ്ങുമ്പോൾ നമ്മൾ ബദ്ധരായിട്ട് തീരുന്നു. ഈ ഗുണങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മൾ ഈ പ്രകൃതിക്ക് ബദ്ധരായിട്ട് തീരുന്നു. പ്രകൃതിയുടെ വൈവിധ്യങ്ങൾക്ക് വഴങ്ങി തൻ്റെതായ ഒരു വ്യക്തിത്വം സ്വയം സൃഷ്ടിക്കുന്നു. അങ്ങനെ ഗുണങ്ങൾക്ക് വഴിപ്പെട്ട് നമ്മൾ ഭൗതികമായ ശരീരം സ്വീകരിച്ച് നമ്മുടെ യഥാർത്ഥ സ്വരൂപസ്ഥിതിയെ നമ്മൾ മറന്ന് ഈ ഗുണങ്ങൾക്ക് വഴിപ്പെട്ട് നമ്മൾ പ്രവർത്തികൾ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വത്തെ നമ്മൾ രൂപപ്പെടുത്തുന്നു. സത്വഗുണത്തിലുള്ളവർക്ക് ഒരു പ്രത്യേക വ്യക്തിത്വം, രാജസിക ഗുണങ്ങളുള്ളവർക്ക് പ്രത്യേക വ്യക്തിത്വം, അതേപോലെ തമോ ഗുണങ്ങൾക്കുള്ളവർക്ക് പ്രത്യേക വ്യക്തിത്വം. നമ്മൾ പ്രകൃതിയുടെ വൈവിധ്യങ്ങൾക്ക് വഴങ്ങി നമ്മൾ തൻ്റെതായ ഒരു വ്യക്തിത്വത്തെ സ്വയം സൃഷ്ടിക്കുന്നു. തൽഫലമായി ഉണ്ടാകുന്ന കൃത്രിമ ജീവിതവും വിശ്വാസവും കേവലം ഭൗതികമാണ്. ജീവിതത്തെ കുറിച്ചുള്ള ഏതെങ്കിലും ഒരു ആശയത്താൽ അഥവാ സിദ്ധാന്തത്താൽ നയിക്കപ്പെടുന്നു എങ്കിലും മൗലികമായി ആത്മാവ് ഗുണാതീതനാണ്. എന്നാൽ ആത്മാവ് ശരീരബോധത്തിലായതുകൊണ്ട് ഇങ്ങനെ ഒരു മിഥ്യാ അഭിമാനം, മിഥ്യാ വിശ്വാസമാണ് ജീവാത്മാവിനുള്ളത്. വാസ്തവത്തിൽ ജീവാത്മാവ് ശരീരത്തിനുള്ളിൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ശരീരത്തിനുള്ളിലാണെങ്കിലും ജീവാത്മാവിനെ ഈ ഗുണങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല, ശരീരത്തെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ജീവാത്മാവ് ഏതവസ്ഥയിലാണെങ്കിലും ഗുണങ്ങൾക്ക് അതീതനാണ്. എന്നാൽ സ്വയം ശരീരബോധത്തിലായതുകൊണ്ട് ജീവാത്മാവ് ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പരമപുരുഷനുമായുള്ള ബന്ധം വീണ്ടെടുക്കാൻ ജീവാത്മാവിന് താൻ നേടിക്കൂട്ടിയ ഭൗതികത മാലിന്യങ്ങളിൽ നിന്ന് സ്വയം മുക്തനാകണം. എങ്ങനെയാണ് ഭൗതികത മാലിന്യങ്ങൾ വരുന്നത്? ഈ ഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശരീരം പ്രവർത്തിക്കുമ്പോൾ ആ ഗുണങ്ങൾ നമ്മുടെ മനസ്സിനെയും സ്വാധീനിക്കുന്നു. പ്രത്യേകമായിട്ട് പലതരത്തിലുള്ള വിചാരങ്ങളും ആഗ്രഹങ്ങളും എല്ലാം മനസ്സിലുണ്ടാകുന്നു. അങ്ങനെ ആ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്കാനായിട്ട് ശരീരം പ്രവർത്തിക്കുന്നു. അങ്ങനെ നമ്മൾ കെട്ടുപാടുകളിൽ പെട്ടുപോകുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മോചിതരാകണം. ആ മാലിന്യത്തിൽ നിന്ന് മോചിതരായാൽ മാത്രമേ ആ പരമപുരുഷനുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് നമുക്ക് ജീവാത്മാവിനെ ഓർക്കാനും തിരിച്ചു വരാനും സാധിക്കുകയുള്ളൂ. നിർഭയം തിരിച്ചു പോകാനുള്ള വഴി ഒന്നു മാത്രം, കൃഷ്ണാവബോധം. അതിൽ ഉറച്ച് വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായും പരിപൂർണതയിലേക്ക് ഉയരാം. ആത്മസാക്ഷാത്കാരത്തിനുള്ള ഈ വഴിയിൽ കാൽ ഊന്നാത്തവർക്കാകട്ടെ ത്രിഗുണങ്ങളുടെ പ്രേരണയ്ക്ക് കീഴ്പ്പെട്ട് നീങ്ങേണ്ടി വരുന്നു. അതാണ് ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് പ്രത്യേകമായ വിശ്വാസം, പ്രത്യേകമായ ആരാധനാക്രമം, ഇങ്ങനെയെല്ലാം നമ്മൾ സ്വയം സൃഷ്ടിച്ച് നമ്മൾ ഒരു പ്രത്യേക വ്യക്തിത്വത്തെ ഉണ്ടാക്കുന്നു. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു. പക്ഷെ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ജീവാത്മാവിനെ ബദ്ധനാക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ആസുര സ്വഭാവവും ഉണ്ട്, അതും ഭഗവാൻ പറയുന്നുണ്ട്. ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ ഒരാൾ ദേവന്മാരെ, മറ്റൊരാൾ അസുരന്മാരെ, പിന്നെയാൾ ഭൂതപ്രേതാദികളെ എല്ലാം ആരാധിക്കുന്നു. അതുകൂടാതെ ആസുര സ്വഭാവികളാണെങ്കിലോ കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. അപ്പോൾ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ആഗ്രഹം വെച്ചിട്ടാണ് ഇവരെല്ലാവരും തപസ് അനുഷ്ഠിക്കുന്നത്. അപ്പോൾ അസുര സ്വഭാവികളാണെങ്കിലും അവർ തപസ് അനുഷ്ഠിക്കുന്നത് ഇതുപോലെ ഭൗതികമായ എന്തെങ്കിലും ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ എങ്കിലും അവരുടെ ആ തപസ് വളരെ കഠിനമാണ്. ശരീരത്തെ തന്നെ ദ്രോഹിച്ചുകൊണ്ട്, അകത്ത് വസിക്കുന്ന പരമാത്മാവിനെയും ദ്രോഹിച്ചുകൊണ്ട് എന്തെല്ലാമോ അവർ കാട്ടിക്കൂട്ടുന്നു. ശാസ്ത്ര നിർദ്ദിഷ്ട പ്രകാരമല്ല അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവരെ അസുര സ്വഭാവികൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇവിടെ രാവണനെ കാണാം. രാവണൻ ഇതുപോലെ തന്റെ ശക്തിയിൽ അഹംഭാവിതനായിട്ട് കൈലാസ പർവ്വതം തന്നെ എടുത്തുയർത്തുന്നു. എന്തിനാണ് എന്ന് അറിഞ്ഞുകൂടാ. കാരണം ഭഗവാൻ ശിവന്റെ ആരാധകനാണ് രാവണൻ. എന്നിട്ടും ആ ശിവനെ തന്നെ ദ്രോഹിക്കാനായിട്ട് രാവണൻ മുതിർന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അസുര സ്വഭാവികൾ അങ്ങനെയാണ്.
തനിക്ക് അനുഗ്രഹം തന്ന, തനിക്ക് ശക്തി തന്ന ആ ഭഗവാനെ തന്നെ ദ്രോഹിക്കാനായിട്ട് രാവണൻ മുതിരുന്നു. ആ ഭഗവാനെ തന്നെ വെറും ഒരു ജോലിക്കാരനെ പോലെ രാവണൻ കാണുന്നു. അപ്പോൾ രാവണനോട് ശിവനോട് രാവണന്റെ അപേക്ഷ അതായിരുന്നു, തനിക്ക് ആപത്തൊന്നും വരാതെ ശിവൻ കാത്തുകൊള്ളണം. അതാണ് എന്താണ് ഒരു ജോലിക്കാരനെ പോലെ. അതുപോലെ തന്നെ ഹിരണ്യകശിപു ബ്രഹ്മാവിനെ തപസ് ചെയ്യാനായിട്ട് ബ്രഹ്മാവിനെ നിർബന്ധിക്കുകയാണ്, തനിക്ക് ദർശനം തന്ന് തനിക്ക് അനുഗ്രഹം തരണം. അതിനു വേണ്ടിയിട്ട് ഭയാനകമായിട്ടുള്ള തപസ്സാണ് അനുഷ്ഠിക്കുന്നത്. ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് 2 കൈകളും മുകളിൽ ഉയർത്തി അനേക വർഷങ്ങൾ ഹിരണ്യകശിപു വെയിലും മഴയും എല്ലാം കൊണ്ട് തപസ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ട്? ബ്രഹ്മാവ് പ്രത്യക്ഷനായിട്ട് തനിക്ക് ഒരിക്കലും മരണമില്ലാത്ത വരം തരണം, അതിനു വേണ്ടിയിട്ട്. അങ്ങനെ വളരെയധികം ശക്തി ആർജിച്ചു കഴിഞ്ഞാൽ ദേവന്മാരെയും മറ്റുള്ള ദിക്പാലകരെയും എല്ലാവരെയും തന്റെ അധീനത്തിലാക്കി ഹിരണ്യകശിപു. അതുപോലെ രാവണനും, നവഗ്രഹങ്ങളെല്ലാം രാവണന്റെ കൊട്ടാരത്തിൽ ബന്ധികളായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ രാവണൻ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അസുര സ്വഭാവമാണ്. മറ്റുള്ളവരുടെ ആ ഭൗതിക പ്രകൃതിയെ തന്നെ നിയന്ത്രിക്കുന്ന ആ ദേവന്മാരെയും എല്ലാം തന്റെ അടിമകളാക്കാനും ആ ഭഗവാൻ വിഷ്ണുവിനെ തന്നെ ചലഞ്ച് ചെയ്തുകൊണ്ട് എതിർത്തുകൊണ്ട് ജീവിക്കുന്നവർ, അവർ അസുര സ്വഭാവികളാണ്. ഇനി ഭഗവാൻ പറയുന്നത് ആഹാരം, നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ എങ്ങനെ ഗുണങ്ങൾ സ്വാധീനിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൂടാതെ യജ്ഞം, ദാനം, തപസ് ഇതെല്ലാം തന്നെ എങ്ങനെ ഗുണങ്ങളുടെ കാര്യത്തിൽ വ്യത്യാസം വരുന്നു. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്തഥാ ദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അതാണ് ഇനി ഭഗവാൻ പറയുന്നത്. ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് ഭക്ഷണത്തിന്റെ കാര്യത്തിലും യജ്ഞം, ദാനം, തപസ് എന്നിവയിലും വ്യത്യാസങ്ങൾ ഉണ്ടാകും. ഒരേ തലത്തിലാവില്ല ഇവയുടെ സ്ഥിതി. ഏതു ഗുണം മുൻനിൽക്കുന്നവരിലാണ് ഇന്ന വിധം പ്രവർത്തനങ്ങൾ കാണുക എന്ന് വിശകലനം ചെയ്ത് അറിയാവുന്ന ആളാണ് ശരിക്കും ബുദ്ധിമാൻ. അപ്പോൾ ഒരാളുടെ പ്രവൃത്തികൾ നമ്മൾ വിശദമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അയാൾ ഏത് ഗുണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന്. ഇനി ഭക്ഷണം, വിശ്വാസത്തിന്റെ ഗുണം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്ന ഇവയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട്. വ്യത്യസ്ത ഗുണങ്ങളിലെ ഭക്ഷണം. ആയുസത്വബലാരോഗ്യ സുഖപ്രീതി വിവർധനാഃ രസ്യാ സ്നിഗ്ധാ സ്ഥിരാ ഹൃദ്യ ആഹാരാ സാത്വിക പ്രിയഃ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അങ്ങനത്തെയുള്ള ആഹാരമാണ് നമ്മൾ ഭഗവാന് നിവേദ്യം അർപ്പിക്കുന്നതും. അല്ലാതെ രാജസികവും താമസികവുമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒരിക്കലും തന്നെ ഭഗവാന് നിവേദിക്കില്ല. ശുദ്ധമായിട്ടുണ്ടാക്കിയതും നമ്മുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നതും നമുക്ക് അത് കഴിക്കുന്തോറും നമ്മുടെ ഉള്ളിൽ സന്തോഷം നിറയുന്നതുമായിട്ടുള്ള രസവത്തായിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. അതാണ് നമ്മുടെ ശരീരത്തിന് യോജിച്ചത്. അങ്ങനത്തെ ഭക്ഷണങ്ങളാണ് നമ്മൾ ഭഗവാനെ നിവേദിക്കേണ്ടതും. എന്നാൽ കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. 3 മണിക്കൂറിന് മുൻപ് പാചകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുണ്ടാക്കുന്നതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതാണ് 3 വിഭാഗത്തിലുള്ള ഭക്ഷണങ്ങൾ. ഈ ഗുണങ്ങൾക്കനുസരിച്ച് അങ്ങനെ ഒരാൾക്ക് ഏത് ഭക്ഷണമാണോ ഇഷ്ടപ്പെടുന്നത് അത് വ്യത്യാസമുണ്ടാകും. സത്വഗുണത്തിലുള്ളയാൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണത്തെ താമസ സ്വഭാവികൾക്ക് ഇഷ്ടമാകില്ല. കാരണം സത്വഗുണത്തിലുള്ള ഭക്ഷണം എന്നുള്ളത് എരിവും പുളിയും ഉപ്പും എല്ലാം തന്നെ മിതമായിട്ടുള്ളതായിരിക്കും.
കൂടാതെ അത് നമ്മൾ കഴിക്കുന്തോറും നമ്മുടെ ശരീരത്തിന് ആരോഗ്യം പ്രദാനം ചെയ്യുന്നതാണ്. പക്ഷേ സത്വഗുണത്തിലുള്ളവർക്കോ തമോ ഗുണത്തിലും രജോ ഗുണത്തിലും ഉള്ളവർക്ക് വളരെയധികം എരിവും വളരെയധികം ഉപ്പും പുളിയും എല്ലാം മുന്നിൽ നിൽക്കണം. അങ്ങനെയുള്ള ഭക്ഷണങ്ങളായിരിക്കും അവർക്ക് സത്വഗുണത്തിലുള്ളവരുടെ ഭക്ഷണം ഇഷ്ടമാകുകയില്ല. അപ്പോൾ അവനവന്റെ ഗുണത്തിനനുസരിച്ച് ഭക്ഷണ പദാർത്ഥങ്ങളുടെ സ്വാദും വ്യത്യാസപ്പെട്ടിരിക്കും എന്നാണ് നമ്മൾ ഇവിടെ പറയുന്നത് ഭഗവാൻ. ഇനി യജ്ഞം, ദാനം, തപസ് ഇവ എങ്ങനെ വ്യത്യാസപ്പെടുന്നു ഗുണങ്ങൾക്കനുസരിച്ച്? യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യ ബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം അത്രേ സാത്വികം. സാത്വിക സ്വഭാവത്തിലുള്ളവർ അവനവന്റെ കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് യജ്ഞങ്ങൾ ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട്? മനുഷ്യരുടെ കർത്തവ്യമാണ് യജ്ഞം ചെയ്ത് ദേവന്മാരെയും ഭഗവാനെയും സന്തോഷിപ്പിക്കേണ്ടത്. അതുവഴി ദേവന്മാരും ഭഗവാനും സന്തുഷ്ടരായി നമുക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് വേണ്ടിയുള്ളതെല്ലാം തരുന്നു. അതിനു വേണ്ടിയിട്ട് അവരെ സന്തുഷ്ടരാക്കാൻ ശ്രദ്ധയോടുകൂടി ഫലോദ്ദേശമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞമാണ് സാത്വികം. അപ്പോൾ കലിയുഗത്തിലെ യജ്ഞം എന്നുള്ളത് ജപയജ്ഞമാണ്. ഭഗവാന്റെ നാമജപയജ്ഞമാണ് കലിയുഗത്തിലെ യജ്ഞം. അത് ശ്രദ്ധയോടുകൂടി ഫലമൊന്നും ഉദ്ദേശിക്കാതെ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് സാത്വിക ഗുണത്തിലുള്ള യജ്ഞമാണ്. സത്വഗുണത്തിലെ യജ്ഞം വേദവിധി പ്രകാരമാണ്, കർത്തവ്യ ബോധത്തോടെ, ഫലോദ്ദേശം ഇല്ലാതെ. അമ്പലത്തിലോ പള്ളിയിലോ പോകുന്നത് കർത്തവ്യ ബോധത്തോടെ ആയിരിക്കണം. ഭൗതിക നേട്ടങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ടല്ല. സംസ്കാര സമ്പന്നനായ ഏതൊരാളിന്റെയും കർത്തവ്യം അങ്ങനെയാണ്. ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിക്കുക, ഭഗവാനെ ആരാധിക്കുക. മാനസിക ഊഹാപോഹങ്ങളൊന്നുമില്ലാതെ വേദവിധി പ്രകാരം വേണം നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുവാൻ. ഏതെങ്കിലും ഒരു ഉദ്ദേശം മുൻനിർത്തിക്കൊണ്ടാണ് സാധാരണയായിട്ട് യജ്ഞം നടത്തുക. എന്നാൽ ഫലോദ്ദേശം ഇല്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞമാണെങ്കിൽ അത് സത്വഗുണത്തിലാണ്. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസികം എന്നറിയുക. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. അങ്ങനെയാണ് ഇവിടെ ഭസ്മാസുരൻ യജ്ഞം ചെയ്തത്. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പോലെയൊന്നുമല്ല. പെട്ടെന്നൊരു ദിവസം അയാൾക്ക് ശിവനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി വളരെയധികം ശക്തി കൈക്കലാക്കണം, അതുവഴി ഈ ഭൂമിയെ തന്നെ ഭരിക്കാൻ സാധിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് തന്നെത്താനെ യജ്ഞം ചെയ്യാൻ ആരംഭിക്കുന്നു. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊന്നും അറിഞ്ഞുകൂടാ. എങ്കിലും സ്വയം അഗ്നി കൂട്ടി അതിൽ യജ്ഞം ചെയ്യാൻ ആരംഭിക്കുന്നു. 2-3 ദിവസമായിട്ടും ഭഗവാൻ ശിവൻ പ്രത്യക്ഷപ്പെട്ടില്ല. അപ്പോൾ എന്ത് ചെയ്തു? സ്വന്തം ശരീരത്തിലെ ഭാഗങ്ങൾ, മാംസ കഷ്ണങ്ങൾ കണ്ടിച്ചെടുത്ത് ഹോമിക്കാൻ തുടങ്ങി. അതുവഴിയാണെങ്കിലും ഭഗവാൻ ശിവൻ പ്രത്യക്ഷപ്പെടുമോ എന്ന്. അതാണ് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുകയാണ് അസുര സ്വഭാവികൾ. എന്നിട്ടും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടില്ല. അപ്പോൾ എന്ത് ചെയ്തു? തന്റെ ശിരസ് തന്നെ അറുത്ത് ഹോമിക്കാൻ ആരംഭിച്ചു ആ രാക്ഷസൻ. അപ്പോൾ അസുര സ്വഭാവികൾ അങ്ങനെയാണ്. അവർക്ക് വേദനകളൊന്നും തന്നെയില്ല. അവർ കഠിനന്മാരാണ്, കഠിന ഹൃദയന്മാരാണ്. എന്തും ചെയ്യാനായിട്ട് റെഡിയുള്ളവരാണ് അവർ. അപ്പോൾ പക്ഷേ ഭഗവാൻ കരുണാമൂർത്തി ആയതുകൊണ്ട് തന്റെ ശിരസ് തന്നെ കണ്ടിക്കാൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, നിവൃത്തിയില്ലാതെ. എന്നിട്ട് പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് വരം എന്താണോ അത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഭസ്മാസുരൻ ചോദിച്ചത്, ഞാൻ ആരുടെ തലയിൽ കൈവയ്ക്കുന്നുവോ അവർ ഭസ്മമായിട്ട് തീരണം, തല പൊട്ടിത്തെറിച്ചു പോകണം എന്നാണ് ഭസ്മാസുരന്റെ ആഗ്രഹം. കാരണം അങ്ങനെയുള്ള വരം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും തലയിൽ കൈവച്ച് എല്ലാവരെയും ഇല്ലാതാക്കിയിട്ട് ഈ ഭൂമണ്ഡലം മുഴുവനും തന്റെ വരുതിയിലാക്കാം. അതിനു വേണ്ടിയിട്ടുള്ള പുറപ്പെടലാണ്. അപ്പോൾ ഭഗവാൻ ശിവൻ നിവൃത്തിയില്ലാതെ പ്രത്യക്ഷപ്പെട്ടു പോയി. അപ്പോൾ പിന്നെ നിവൃത്തിയില്ലാതെ തഥാസ്തു എന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ച വഴിക്ക് അയാൾ എന്താണ് ചെയ്യാൻ പുറപ്പെട്ടത്? തന്റെ ആ കൈ ശിവന്റെ തലയിൽ തന്നെ വെക്കാൻ നോക്കുന്നു. കാരണം പരീക്ഷിച്ചു നോക്കാനാണ്. ശിവൻ അനുഗ്രഹിച്ചു കൊടുത്ത ആ വരം ശരിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, ഭഗവാൻ ശിവൻ വെറുതെ നുണ പറഞ്ഞതാണോ എന്ന് പരീക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ തന്നെ തലയ്ക്ക് കൈവച്ചിട്ട് ആ വരം നടക്കുന്നുണ്ടോ എന്ന് നോക്കാൻ പുറപ്പെട്ടു. ശിവൻ കുറച്ച് ആദ്യം പേടിച്ചു പോയി. കാരണം ഭഗവാൻ ശിവൻ
വിഷ്ണു തത്വത്തിലല്ല. ഭഗവാൻ ശിവൻ താമസ ഗുണത്തിലാണ്. കൂടാതെ ഭഗവാന്റെ ഭക്തനാണെങ്കിലും ഭഗവാനോളം ശക്തി ഭഗവാൻ ശിവൻ ഇല്ലാത്തത് കൊണ്ട് ആ ഒരു സമയത്ത് പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലായില്ല. ശിവൻ വേഗം തന്നെ ഭഗവാൻ വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, എന്താണ് ചെയ്യുക? അപ്പോൾ അതിന് രണ്ട് വിധത്തിൽ അതിന്റെ ഭഗവാൻ വിഷ്ണുവിന്റെ തീരുമാനത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു കഥയിൽ പറയുന്നത് ഭഗവാൻ വിഷ്ണു ഒരു ബ്രാഹ്മണ ബാലകന്റെ രൂപം എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഈ ഭസ്മാസുരനെ വഞ്ചിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നൊരു കഥയിൽ ഭഗവാൻ വിഷ്ണു മോഹിനി രൂപം എടുത്തു എന്നാണ് പറയുന്നത്. മോഹിനി രൂപം എടുത്തിട്ട് ഭസ്മാസുരൻ വഴുന്ന ഭസ്മാസുരൻ അപ്പോൾ ഭഗവാൻ ശിവനെ അന്വേഷിച്ചുകൊണ്ട് എല്ലാ ദിക്കിലും നടക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഈ മോഹിനി മൂർത്തി വഴിയിൽ നിൽക്കുന്നു ഭസ്മാസുരൻ വരുന്ന വഴിക്ക്. അപ്പോൾ മോഹിനി മൂർത്തിയെ കണ്ടിട്ട് ഈ ഭസ്മാസുരന് കുറച്ച് ആകർഷണം വരുന്നു. അപ്പോൾ വിവാഹം കഴിക്കാനെല്ലാം പറയുന്നു. അപ്പോൾ മോഹിനി മൂർത്തി പറയുന്നു, എന്നെ നൃത്തം ചെയ്ത് തോൽപ്പിക്കാൻ ആർക്ക് സാധിക്കുമോ അവരെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ. ഭസ്മാസുരൻ സമ്മതിച്ചു, ശരി ഞാനും തയ്യാറാണ്. രണ്ടുപേരും നൃത്തം ചെയ്യാൻ ആരംഭിച്ചു. നൃത്തം ചെയ്ത് മൂർധന്യത്തിലെത്തിയപ്പോൾ മോഹിനി മൂർത്തി തന്റെ കൈ ശിരസിൽ വെക്കുന്നു. നൃത്തത്തിന്റെ ഭാഗമായിട്ട് ഭസ്മാസുരനും തന്റെ കൈ ശിരസിൽ വെക്കുന്നു. അങ്ങനെ അയാളുടെ ശിരസ് പൊട്ടിത്തെറിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്. പിന്നെ മറ്റേ കഥയിൽ ബ്രാഹ്മണകുമാരൻ വഴിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഭസ്മാസുരൻ തപ്പിക്കൊണ്ടുവരികയാണ് ഭഗവാൻ ശിവനെ. അപ്പോൾ ഈ കുമാരൻ ചോദിച്ചു, അങ്ങ് എങ്ങോട്ടാണ് ധൃതി പിടിച്ചു പോകുന്നത്? ഞാൻ ആ ശിവനെ അന്വേഷിച്ച് നടക്കുകയാണ്. ശിവൻ എനിക്കൊരു വരം തന്നു, അത് ശരിയാകുന്നോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ ആ ബ്രാഹ്മണ കുമാരൻ പറഞ്ഞു, നിങ്ങളല്ലാതെ ശിവനെ വിശ്വസിക്കുമോ? ശിവൻ പറയുന്നതൊന്നും തന്നെ സത്യമാകാൻ യാതൊരു വഴിയുമില്ല. കാരണം ശിവൻ അത്രയ്ക്കൊരു ശക്തിയൊന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾ തന്നെ പരീക്ഷിച്ചു നോക്കൂ, നിങ്ങളുടെ തലയ്ക്ക് കൈവച്ച് നോക്കൂ, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. കാരണം ശിവന് അത്രമാത്രം ശക്തിയൊന്നുമില്ല. അങ്ങനെയെല്ലാം മാനസികമായിട്ട് പറഞ്ഞ് ഭസ്മാസുരന്റെ മനസ്സിനെ വഴിതിരിച്ചു വിടുന്നു. ഭസ്മാസുരൻ അത് വിശ്വസിച്ച് തന്റെ കൈ സ്വന്തം ശിരസിൽ വെക്കുന്നു. അങ്ങനെ അയാളുടെ കഥ കഴിയുന്നു. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് ഇവിടെ പറയുന്നത് ഇങ്ങനെ താമസിക സ്വഭാവമുള്ളവർ, അവർക്ക് ശരിയായിട്ടുള്ള അറിവില്ല. ഒന്നാമത്തെ കാര്യം, ജ്ഞാനമില്ലാത്തവരാണ്, അജ്ഞാനത്തിലാണ്. കൂടാതെ അവർ ഇതുപോലെ വേദങ്ങളെയും ശാസ്ത്രങ്ങളെയും ഭഗവാനെയും ഒന്നും തന്നെ അനുസരിക്കാത്തത് കൊണ്ട് സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്യുന്നു. അങ്ങനെയുള്ളവരാണ് തമോ ഗുണത്തിലുള്ളവർ എന്നാണ് പറയുന്നത്. ഇനി തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. വ്യത്യസ്ത ഗുണങ്ങളിലുള്ള തപസ്. അപ്പോൾ 3 വിധത്തിലുള്ള തപസ്സുണ്ട് പ്രധാനമായിട്ട്. ശാരീരികം, വാങ്മയം, മാനസികം. അങ്ങനെ 3 വിധത്തിലുള്ള തപസ്സാണ് ഉള്ളത്. തപസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്റ്ററിറ്റി, അല്ലെങ്കിൽ സ്വയമേവ നമ്മൾ കുറച്ച് ക്ലേശങ്ങൾ അനുഭവിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? നമുക്ക് ആധ്യാത്മികമായ പുരോഗതി ഉണ്ടാകാനും നമുക്ക് സ്വയം പരിശുദ്ധരാകാനും വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ വെളുപ്പിനെ രാവിലെ എണീക്കുന്നതും കുളിച്ച് ശുദ്ധിയാക്കുന്നതും കൂടാതെ ഭഗവാന്റെ വിളക്ക് കൊളുത്തി നാമജപം ചെയ്യുന്നതും എല്ലാം തന്നെ നമ്മുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കി നമ്മളെ പരിശുദ്ധമാക്കുന്നു. അതുപോലെ തന്നെ മനസ്സിൽ ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയും നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും എല്ലാം ചെയ്യുന്നതും മാനസികമായിട്ടുള്ള തപസ്സാണ്. മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കുന്നു. അതുപോലെ നാവ്, വാക്കുകൾ കൊണ്ട് നമ്മൾ ചിലർ സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് സംസാരിക്കുക, എത്രമാത്രം മനസ്സിൽ കൽമഷം ഉണ്ടായിട്ടുണ്ട് അവരുടേത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ വളരെ പരിശുദ്ധരായിട്ടുള്ളവർ, മനസ്സ് നിർമ്മലമായിട്ടുള്ളവരുടെ സംസാരം വളരെ നമുക്ക് അട്രാക്ഷൻ ഉണ്ടാക്കുന്നതും വളരെ നമ്മിൽ സമാധാനവും സന്തോഷവും ഉണ്ടാക്കുന്നതുമായിരിക്കും. അങ്ങനെ തപസ് അല്ലെങ്കിൽ ഓസ്റ്ററിറ്റി നമുക്ക് 3 വിധത്തിൽ ചെയ്യാൻ സാധിക്കും. ഭൗതികമായ ശരീരത്തെ താപസികമാക്കുക, പരിശുദ്ധമാക്കുക, മനസ്സിനെ പരിശുദ്ധമാക്കുക, നാവിനെ പരിശുദ്ധമാക്കുക. അതാണ് ആദ്യം പറയുന്നത്. അതിനു വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ശാരീരികമായ തപസ് എന്ന് പറയുമ്പോൾ ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, അത് ശാരീരികമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അവരെ പ്രണമിക്കുകയും നമസ്കരിക്കുകയും അവരെ സ്വീകരിച്ചിരുത്തുകയും അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുക്കുകയും എല്ലാം ചെയ്യുന്നത്
ശാരീരികമായിട്ടാണ്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ പരിശുദ്ധമാക്കുന്നു. ദേഹശുദ്ധി വരുത്തുക, ലാളിത്യത്തോടുകൂടി ജീവിക്കുക, ബ്രഹ്മചര്യം പരിശീലിക്കുക, അതും ശരീരത്തെ പരിശുദ്ധമാക്കുന്നു. അഹിംസ, മറ്റുള്ള ജീവജാലങ്ങൾക്ക് ആർക്കും തന്നെ ഉപദ്രവം കൊടുക്കാതിരിക്കുക, ഇതെല്ലാം തന്നെ ശാരീരികമായിട്ടുള്ള തപസ്സാണ്. ഇങ്ങനെയുള്ള പ്രവൃത്തികളിലൂടെ പരിശുദ്ധമാകുന്നു നമ്മുടെ ശരീരം. അതിനു വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള തപസ് അനുഷ്ഠിക്കാനായിട്ട് പറയുന്നു. അപ്പോൾ തപസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണടച്ച് ധ്യാനിക്കൽ, കാട്ടിൽ പോയി കണ്ണടച്ച് ധ്യാനിക്കൽ മാത്രമല്ല. ഇതുപോലെ ശരീരത്തിന് നമുക്ക് കുറച്ച് ക്ലേശങ്ങൾ കൊടുക്കുന്നു. നമ്മൾ അറിഞ്ഞുകൊണ്ട് ശരീരത്തെ ഇങ്ങനെ നിയന്ത്രിതമായിട്ടുള്ള വഴിയിലൂടെ നയിപ്പിക്കുന്നു. ഇത് നമ്മൾ വെറുതെ അലസമായിട്ട് ഉച്ചവരെ കിടന്നുറങ്ങുകയും കിട്ടുന്നതെല്ലാം കഴിക്കുകയും എല്ലാം ചെയ്യുന്നത് തപസ്സല്ല. നേരെ മറിച്ച് ഇങ്ങനെയുള്ള ജീവിതം ഒരു നിയന്ത്രിതമായിട്ടുള്ള ജീവിതമാണ്. അതുവഴി ശരീരത്തിനെ നമ്മൾ പരിശുദ്ധമാക്കാനായിട്ട് പ്രയത്നിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളതെല്ലാം തന്നെ ശാരീരികമായ തപസ്സാണ്. ഇനി വാങ്മയ തപസ്, വാക്കുകൊണ്ട് അല്ലെങ്കിൽ വാക്കുകളെ എങ്ങനെ ശുദ്ധീകരിക്കാം? നമുക്ക് നാവിനെ എങ്ങനെ ശുദ്ധീകരിക്കാം? അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയർ സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയ തപസ്. അപ്പോൾ ഒരു സന്യാസി ഇതെല്ലാം തന്നെ പരിശീലിക്കേണ്ടതാണ്. എപ്പോഴും സത്യം മാത്രം പറയുക, മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുന്ന വാക്കുകൾ പറയുക, മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നതും അവർക്ക് വെറുപ്പുണ്ടാക്കുന്നതും വിദ്വേഷമുണ്ടാക്കുന്നതുമായിട്ടുള്ള വാക്കുകൾ പറഞ്ഞിട്ട് അവനവനും ദോഷം, മറ്റുള്ളവർക്കും അത് വിഷമകരമാകുന്നു. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. വാക്കിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കാത്തതും ഹിതകരവുമായിട്ടുള്ള സംഭാഷണങ്ങൾ അതുമാത്രം നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ചെയ്യണം. അങ്ങനെ നാവിനെ നിയന്ത്രിക്കണം. ചിലർ എപ്പോഴും വായി തുറന്നു കഴിഞ്ഞാൽ വൃത്തികെട്ട ഭാഷകളെ പറയുള്ളൂ. അങ്ങനെ ചെയ്യരുത്. എപ്പോഴും നിയന്ത്രിക്കുക, നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കുക. കൂടാതെ പതിവായിട്ടുള്ള വേദോച്ചാരണം, അങ്ങനെ സ്വയം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദിവസവും നാവുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുക, വേദമന്ത്രങ്ങൾ ചൊല്ലുക, ഭഗവത്ഗീത ഭാഗവതം ശ്ലോകങ്ങൾ വായിക്കുക. അതുവഴി നാവിന്റെ വാക്കുകളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇതാണ് വാങ്മയ തപസ്. പിന്നെ മാനസിക തപസ്, സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു. അപ്പോൾ മാനസികമായ തപസ്സിനെ കുറിച്ച് പ്രഭുപാദ ഇവിടെ എഴുതിയിട്ടുള്ളത് വായിക്കാം. മാനസികമായ തപസ് എന്നുള്ളത് ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തിയാണ് മാനസികമായ തപസ്. കാരണം മനസ്സിലാണ് ചിന്തകൾ ഉണ്ടാകുന്നത്, മനസ്സാണ് പ്ലാൻ ചെയ്യുന്നത് എല്ലാ കാര്യങ്ങളെ കുറിച്ചും. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സെൻസസ് ഇന്ദ്രിയങ്ങൾക്ക് ഭൗതിക വിഷയത്തിൽ ആസക്തി ഉണ്ടാകുമ്പോൾ മനസ്സ് അതിനുവേണ്ടി പ്ലാൻ ചെയ്യുന്നു, അതിനെ എങ്ങനെ കരസ്ഥമാക്കാം. പക്ഷേ ഇന്ദ്രിയ സുഖഭോഗങ്ങളിലുള്ള വിരക്തി വളർത്തിയെടുക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കണം. അതാണ് മാനസികമായ തപസ് എന്ന് പറയുന്നത്. അതിനോടൊപ്പം അന്യർക്ക് നന്മ ചെയ്യേണ്ടതിനെ പറ്റി എപ്പോഴും ചിന്തിക്കാൻ മനസ്സിനെ പ്രേരിപ്പിക്കുക. എങ്ങനെ അന്യർക്ക് നന്മ ചെയ്യുന്നത്? എങ്ങനെ? ഇതുപോലെ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ ഉപദേശങ്ങളെ എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത് അവരെ സഹായിക്കുക, ഭക്തിയിലേക്ക് ഉയരാൻ സഹായിക്കുക. അതിനു വേണ്ടിയിട്ട് മനസ്സിനെ പ്രേരിപ്പിക്കണം. കാരണം മനസ്സിലാണ് നമുക്ക് ചെയ്യണമോ ചെയ്യേണ്ടയോ എന്താണ് തീരുമാനിക്കുന്നത്, മനസ്സാണ്. നമ്മൾ ശരീരബോധത്തിലുള്ളപ്പോൾ മനസ്സാണ് തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മനസ്സിനെ ട്രെയിൻ ചെയ്യണം, പരിശീലിപ്പിക്കണം. അന്യർക്ക് ഉപകാരപ്രദമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ട് മനസ്സിനെ പ്രേരിപ്പിക്കുക. സ്വഭാവശുദ്ധീകരണത്തിന് ഇവിടെ പറഞ്ഞിരിക്കുന്നു സ്വഭാവശുദ്ധി. എങ്ങനെയാണ് മനസ്സിനെ സ്വഭാവശുദ്ധീകരിക്കുക? സ്വഭാവശുദ്ധീകരണത്തിന് കൃഷ്ണാവബോധവാനാകണം. ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് വിചാരങ്ങളെ പൂർണ്ണമായി പിൻവലിക്കുമ്പോഴേ മനസ്സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. ഭൗതിക വസ്തുക്കളിൽ ആകർഷണം ഉള്ളിടത്തോളം കാലം മനസ്സിനെ എപ്പോഴും അതിനെ കരസ്ഥമാക്കാനുള്ള ചിന്തകളായിരിക്കും. അത് വേണ്ട, ഭൗതികമായിട്ടൊന്നും എനിക്ക് ആഗ്രഹമില്ല, ഭഗവാനെ സേവിക്കുക മാത്രമേ വേണ്ടൂ എന്നുള്ള ചിന്തയിലേക്ക് നമ്മുടെ മനസ്സ് മാറുമ്പോൾ മനസ്സെപ്പോഴും സന്തുഷ്ടമായിരിക്കും. മനസ്സിൽ പിന്നീട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഒന്നും തന്നെ വരുന്നില്ല.
മനസ്സൊരിക്കലും അനാപത്തായിട്ട് ചിന്തിക്കുന്നില്ല. ഈ ഇന്ദ്രിയ സുഖങ്ങളെ പറ്റി എത്ര കണ്ട് ചിന്തിക്കുന്നുവോ അത്ര കണ്ട് അസംതൃപ്തി വളരും. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ള വിരക്തി സമ്പാദിക്കാൻ ശ്രമിക്കുക. സർവജീവജാലങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കണം. മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക എന്നാണ് അർത്ഥം. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കലാണ്. തപസ്വി തന്റെ പെരുമാറ്റങ്ങളിൽ ആർജവം ദീക്ഷിക്കണം. അങ്ങനെ ജീവിതം വിശുദ്ധീകരിക്കണം. ഈ ഗുണങ്ങളെല്ലാം ഉൾച്ചേർന്നതാണ് മാനസിക പ്രവർത്തനങ്ങളിലെ തപസ്യ. അപ്പോൾ മനസ്സുകൊണ്ട് തപസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനെ ഇങ്ങനെ പരിശുദ്ധീകരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ശരീരത്തിനെ ശുദ്ധിയാക്കണം, നാവിനെ ശുദ്ധിയാക്കണം, മനസ്സിനെ ശുദ്ധിയാക്കണം. ഇതെല്ലാം തന്നെ ആധ്യാത്മികമായ പുരോഗതിക്ക് വളരെയധികം അത്യന്താപേക്ഷിതമാണ്. ഇങ്ങനെയുള്ള തപസ്യകൾ എങ്ങനെ 3 ഗുണങ്ങളുടെ സ്വാധീനത്താൽ ചെയ്യപ്പെടുന്നു? സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളുടെ സ്വാധീനത്താൽ എങ്ങനെ തപസ് അനുഷ്ഠിക്കുന്നു? അതാണ് അടുത്ത 3 ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. സാത്വികമായ തപസ് എന്ന് പറയുമ്പോൾ ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈഹി സാത്വികം പരിചക്ഷതേ. ശ്രദ്ധയാ പരയാ തപ്തം, വിശ്വാസത്തോടു കൂടി, ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ ഈ തപസ് സാത്വികം എന്ന് പറയാം. ഇത് തപസ് ശാരീരികവും വാങ്മയവും മാനസികവുമായിട്ടുള്ള തപസ് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുക, ആധ്യാത്മിക നേട്ടത്തിന് വേണ്ടി മാത്രം ചെയ്യുക, ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെ ചെയ്യുകയാണെങ്കിൽ അത് സാത്വികമാണ്. അതായത് ശരീരം കൊണ്ട് ഇവിടെ വൃന്ദാവനത്തെ പരിക്രമം ചെയ്യുന്നു, ഗോവർദ്ധനത്തെ പരിക്രമം ചെയ്യുന്നു, മായാപൂരിനെ പരിക്രമം ചെയ്യുന്നു. അങ്ങനെ ആധ്യാത്മിക തീർത്ഥയാത്രകൾ നമ്മൾ ചെയ്യും. അതെല്ലാം തന്നെ ശാരീരികമായ തപസ്സിൽ പെടുന്നു. ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ടേയിരിക്കുക, അത് വാങ്മയ തപസ്സാണ്. മനസ്സിൽ ഇതുപോലെ ആധ്യാത്മിക യാത്രകൾ ചെയ്യാനും ഭഗവാനെ ആരാധിക്കാനുമുള്ള ചിന്തകൾ വരുത്തുക, അത് മാനസികമായ തപസ്സാണ്. ഭൗതികതയിൽ ആഗ്രഹമില്ലാതെ മനസ്സിനെ നിയന്ത്രിച്ച് ആത്മസംയമനത്തോടുകൂടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം തന്നെ വാങ്മയ തപസ്സാണ്. അപ്പോൾ അങ്ങനെ സത്വഗുണത്തിലുള്ളവർ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്ത് ശരീരത്തെയും മനസ്സിനെയും നാവിനെയും പരിശുദ്ധീകരിക്കുന്നു. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ഛലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ് അതിന്റെ ഫലവും. അതായത് ബഹുമതിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇലക്ഷനൊക്കെ വരുമ്പോൾ അറിയാൻ സാധിക്കും, അതുവരെ തിരിഞ്ഞു നോക്കാത്ത ആ പൊളിറ്റീഷ്യൻസ് ഇതുപോലെ സമൂഹത്തിൽ ശ്രേഷ്ഠരായിട്ടുള്ളവരെ ബഹുമാനിക്കാനായിട്ട് ഒരു ചടങ്ങെല്ലാം ഉണ്ടാക്കുന്നു, അവർക്ക് പൊന്നാടി അണിയിക്കുന്നു, അവരെ പറ്റി വളരെയധികം നല്ല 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 കാര്യങ്ങളെ കുറിച്ച് പ്രസംഗിക്കുന്നു, അവരെ നമസ്കരിക്കുന്നു, ബഹുമാനിക്കുന്നു. ഇതെല്ലാം ക്ഷണികമായിട്ട് ആ ഒരു താൽക്കാലിക തങ്ങൾക്ക് ലഭിക്കേണ്ട ബഹുമതിക്കും ആരാധനയ്ക്കും വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞാൽ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അപ്പോൾ അതിന്റെ ഫലവും ക്ഷണികമാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നു. അത് ആധ്യാത്മികമായ പ്രവൃത്തിയല്ല. അവർക്ക് സ്വയം എന്തെങ്കിലും ബഹുമതിയും പിന്നെ പ്രശസ്തിയും എല്ലാം ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണ്. അത് രാജസികമാണ്. മൂഢഗ്രാഹേണാത്മനോ യത് പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. എങ്ങനെയാണ് ഹിരണ്യകശിപു ചെയ്തതുപോലെ ഹിരണ്യകശിപു ആണിത്. ഹിരണ്യകശിപു ഇങ്ങനെ തപസ് ചെയ്തത് ശരീരത്തെ ഇത്രമാത്രം ദ്രോഹിച്ചുകൊണ്ട് തപസ് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ദേവന്മാരെ തന്റെ കീഴിലാക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് അവരുടെ രാജ്യമെല്ലാം സ്വർഗലോകമെല്ലാം പിടിച്ചെടുത്തു. പിന്നീടോ ഭഗവാന്റെ നാമം ആരും ഉച്ചരിക്കാതിരിക്കാനായിട്ട് അങ്ങനെയുള്ള നിയമങ്ങളെല്ലാം കൊണ്ടുവന്നു. എല്ലാവരും ഹിരണ്യകശിപുവായ നമഃ എന്ന് ഉച്ചരിക്കണം, ഭഗവാനെ ആരും പൂജിക്കാൻ പാടില്ല, അങ്ങനെയുള്ള നിയന്ത്രണങ്ങളെല്ലാം കൊണ്ടുവന്നു. അങ്ങനെ മറ്റുള്ളവർക്ക് ദ്രോഹം വരുന്ന വിധത്തിൽ, മറ്റുള്ളവരുടെ അവർക്ക്
ക്ഷീണം വരുന്ന വിധത്തിൽ അവരെ ഉപദ്രവിക്കാനായിട്ട് സ്വയം ശരീരത്തെ ഉപദ്രവിക്കുക, സ്വയം ശരീരത്തിന് പീഡനങ്ങൾ കൊടുക്കുക, അങ്ങനെയുള്ള തപസ് തമോ ഗുണപ്രധാനമാണ്. അത് മൂഢബുദ്ധി കൊണ്ടാണ് ചെയ്യുന്നത്. കാരണം അജ്ഞാനത്താൽ, ആധ്യാത്മിക ജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. ഇനി ദാനത്തെ കുറിച്ച് പറയുന്നു ഭഗവാൻ. ദാനവും 3 വിധത്തിൽ ചെയ്യാൻ സാധിക്കും. ശരിയായിട്ടുള്ള ദാനം എന്നുള്ളത് സത്വഗുണത്തിലുള്ള ദാനമാണ്. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മിതം. അപ്പോൾ ദാനം എല്ലാവരും ചെയ്യുന്നതായിരിക്കും. നമ്മൾ എന്തെങ്കിലും കാശോ വസ്തുക്കളോ എല്ലാം തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കും. പക്ഷേ നമ്മൾ ദാനം ചെയ്യുമ്പോൾ ആ സ്വീകരിക്കുന്നയാൾ നമ്മൾ കൊടുക്കുന്ന ദാനത്തിന് യോഗ്യരാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. കാരണം നമ്മൾ കൊടുക്കുന്ന കാശുകൊണ്ട് ആ സ്വീകരിച്ചയാൾ എന്തെങ്കിലും പാപകർമ്മങ്ങൾ ചെയ്താൽ അത് നമ്മളും അനുഭവിക്കേണ്ടതായിട്ട് വരും, ആ കർമ്മത്തിന്റെ ഫലം. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ കൊടുക്കുമ്പോൾ അത് അദ്ദേഹം സ്വീകരിക്കുന്നയാൾ യോഗ്യനാണോ എന്ന് നമ്മൾ പരിശീലിക്കണം. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നു, കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. അത് മാത്രമേ സാത്വികമായിട്ടുള്ളൂ. അപ്പോൾ ഈ ലോകത്തിൽ ദാനം സ്വീകരിക്കാൻ അർഹതയുള്ള വ്യക്തി ഒരേ ഒരാൾക്കാരേ ഉള്ളൂ, ഭഗവാന്റെ ഭക്തന്മാർ. കാരണം അവർ മാത്രം ആ ദാനം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടി അതെല്ലാം അർപ്പിക്കുന്നു. കാരണം നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ കർമ്മഫലത്തിന്റെ ഒരു അംശമാണ് നമ്മൾ ദാനമായിട്ട് കൊടുക്കുന്നത്. അത് സ്വീകരിക്കുന്നയാൾ അത് ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും കർത്തവ്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ കർമ്മഫലം ഇല്ലാതാവുന്നുള്ളൂ. ഇല്ലെങ്കിലോ അത് അയാൾ പാപകർമ്മത്തിന് വേണ്ടി അത് ഉപയോഗിച്ചാൽ നമുക്കും അതിന്റെ പ്രതികരണം വരുന്നു. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ദാനം കൊടുക്കുമ്പോൾ ദേശേ കാലേച്ച പാത്രേച്ച, ശരിയായ സ്ഥലത്ത് ശരിയായ സമയത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുക. അതുവഴി നമ്മുടെ കർമ്മവും നമ്മളെ നിഷ്കാമനായിട്ട് പരിശുദ്ധനാക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. കൂടാതെ ഒരിക്കലും ആ ദാനം ചെയ്യുന്നത് ഒരു പുണ്യകർമ്മമാണെന്നോ അതിന്റെ ഫലം തനിക്ക് അനുഭവിക്കണമെന്നോ എന്നുള്ള വിചാരം ഒരിക്കലും പാടില്ല. അപ്പോൾ ആ ദാനത്തിന്റെ ഫലം അനുഭവിക്കാൻ നമ്മൾ വീണ്ടും ചിരിക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ പറയുന്നത് കർത്തവ്യം എന്ന ബോധത്തോടു കൂടി പ്രതിഫലേച്ഛ ഇല്ലാതെ ശരിയായ വ്യക്തിക്ക് ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് വെച്ച് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് സാത്വികമാണ്. ആ ദാനം അത് നമ്മളെ ആധ്യാത്മിക ഉന്നതിയിലേക്ക് നയിക്കുന്നു. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും നമ്മളിപ്പോൾ കൊടുക്കുന്നു, ഭിക്ഷക്കാർക്ക് കൊടുക്കുന്നു, നമ്മൾ ട്രെയിനിൽ എല്ലാം യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് പേർ നമ്മളോട് കൈ നീട്ടിക്കൊണ്ടുവരും. നമ്മൾ ചിന്തിക്കണം, അവർക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ആഹാര വസ്തുക്കൾ കൊടുത്തോളൂ, കാശ് ഒരിക്കലും കൊടുക്കരുത്. കാരണം കാശ് അവർ ദുരുപയോഗം ചെയ്യും. ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാതിരിക്കാൻ സാധ്യമല്ല, കഴിക്കണം. അപ്പോൾ അത് അതോടുകൂടി തീരുന്നു. നേരെ മറിച്ച് കാശ് കൊടുത്താൽ അവർ ലഹരി പദാർത്ഥങ്ങൾക്ക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദുരുപയോഗം ചെയ്തു കഴിഞ്ഞാൽ അത് പാപകർമ്മമായിട്ട് നമ്മളെ ബാധിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. സത്വഗുണത്തിലെ ദാനമാണ് ഇവിടെ പറയുന്നത്. കർത്തവ്യം എന്ന ബോധത്തോടെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ചെയ്യുകയാണെങ്കിൽ അത് സത്വഗുണത്തിലെ ദാനമാണ്. യത്തു പ്രത്യുപകാരാർത്ഥം ഫലം ഉദ്ദിശ്യ വാ പുനഃ ദിയദേശ പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. എന്തെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. തനിക്ക് പ്രശസ്തി വരണം എന്നുള്ള വിചാരത്തോടുകൂടി ഇതുപോലെ എന്തെങ്കിലും കഷ്ടകാല സമയത്ത് കഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ എന്തെങ്കിലും കിറ്റെല്ലാം കൊടുക്കുന്നു. പക്ഷേ അതിന്റെ പ്രശസ്തി തനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളവർ രാജസികരാണ് എന്ന് പറയുന്നു. രജോ ഗുണത്തിലെ ദാനം അങ്ങനെയാണ്. പ്രത്യുപകാരം പ്രതീക്ഷിക്കുന്നു, ഫലം ഉദ്ദേശിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്നു. അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതം അവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസമാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരാൾ എഴുതിയിരിക്കുന്നത് ഐ നീഡ് മണി ഫോർ വീഡ്, അതായത് ലഹരി പദാർത്ഥങ്ങൾ കഴിക്കാനായിട്ട് എനിക്ക് കാശ് തരാൻ വേണ്ടിയിട്ട് സ്വയം ഇവിടെ കൊടുത്തിരിക്കുകയാണ്. ദാനം ചെയ്യാനായിട്ട് എല്ലാവരോടും പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ദാനം കൊടുക്കുകയാണെങ്കിലോ
അത് അനർഹരായവരാണ്. അത് പാപകർമ്മത്തിലേക്ക് നയിക്കുന്നത്. അതിന്റെ ഫലം നമ്മളും അനുഭവിക്കായിട്ട് വരും. അങ്ങനെ ദാനം കൊണ്ട് നമ്മളും ബന്ധിക്കപ്പെടുന്നു, ബന്ധനത്തിലാക്കപ്പെടുന്നു. പാപകർമ്മത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. കൂടാതെ ഇവിടെ പറയുന്നു, ആദരം കൂടാതെ അവജ്ഞയോടെ നൽകുകയാണെങ്കിൽ, അതായത് അർഹരായിട്ടുള്ള വ്യക്തികൾക്ക്, ഭക്തന്മാർക്കാണെങ്കിലും നമ്മൾ ദാനം ചെയ്യുമ്പോൾ ഒരിക്കലും അവജ്ഞയോടുകൂടി, ബഹുമാനത്തോടുകൂടി, ആദരവോടുകൂടി അവരെ മനസ്സിലാക്കിക്കൊണ്ട് സന്തോഷത്തോടുകൂടി നമ്മൾ നൽകണം, നിഷ്കാമനായിട്ട് നൽകണം. അല്ലാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതും താമസികമാണ്, അതും പാപപ്രതികരണം ഉളവാക്കുന്നു നമ്മിൽ. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ദാനം ചെയ്യുമ്പോൾ ആരാണ് അർഹരായിട്ടുള്ളവർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അവർ ദുരുപയോഗം ചെയ്യുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ദാനം ചെയ്യേണ്ടതാണ്. ഇനി ഭഗവാൻ പറയുന്നത് അടുത്ത 3 ശ്ലോകത്തിൽ, ഈ കർമ്മങ്ങളെല്ലാം, ഇതുവരെ പറഞ്ഞ എല്ലാ കർമ്മങ്ങളും 3 ഗുണങ്ങളുടെ സ്വാധീനത്താൽ ചെയ്യപ്പെടുന്നതാണ്. അതൊരിക്കലും ആധ്യാത്മികമല്ല, ആധ്യാത്മികമായിട്ട് മാറുന്നില്ല. ആധ്യാത്മികമായിട്ട് മാറണമെങ്കിൽ ഭഗവാന്റെ സന്തോഷത്തിനായി കൊണ്ടുള്ള കർമ്മമായിരിക്കണം നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ഭക്തിയുത സേവനമായിട്ട് അത് മാറുന്നില്ല. അതുകൊണ്ട് ഈ കർമ്മങ്ങളെല്ലാം തന്നെ ഭക്തിയുത സേവനമായിട്ട് മാറാനായിട്ട്, അതുമൂലം നമുക്ക് ആധ്യാത്മികമായിട്ട് ഉയർച്ച കിട്ടുവാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? അതാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം തത്സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഉരുവിട്ടു പോന്നു. അപ്പോൾ ഓം തത്സത് എന്നുള്ള വാക്കുകൾ അതീന്ദ്രിയമാണ്. ആ അതീന്ദ്രിയ വാക്കുകൾ എന്തിനു വേണ്ടിയിട്ട് ഉരുവിട്ടിരുന്നു? പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട്, സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഓം തത്സത് എന്ന് ഉരുവിട്ടുകൊണ്ട് ബ്രാഹ്മണന്മാർ യജ്ഞം, ദാനം, തപസ് മുതലായവ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളായിട്ട് മാറുന്നു. നമ്മുടെ സ്വാർത്ഥമായിട്ടുള്ള കർമ്മമായിട്ട് മാറില്ല. അങ്ങനെ ആ കർമ്മങ്ങൾ പരിശുദ്ധമാക്കപ്പെടുന്നു. അപ്പോൾ യജ്ഞാനുഷ്ഠാനങ്ങളും വേദോച്ചാരണങ്ങളും ചെയ്യുമ്പോൾ ഓം തത്സത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം തന്നെ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതിൽ ഓം എന്നുള്ളതിനെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഓം ഇതി ഏതദ് ബ്രഹ്മണോ നേദിഷ്ടം നാമ. ആദ്യ ലക്ഷ്യത്തെ, അതായത് ആ ബ്രഹ്മ പ്രാപ്തി നേടാനുള്ളതാണ് ആദ്യത്തെ ലക്ഷ്യം. ഓം എന്ന് ഉച്ചരിക്കുന്നത് വഴി നമ്മൾ ആ ബ്രഹ്മപദത്തെ, ആധ്യാത്മിക പദത്തെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കുന്നു. ഓം എന്നാൽ വിഷ്ണു, പരമോന്നത ലക്ഷ്യത്തെ സൂചിപ്പിക്കാൻ വേദസ്തുതികളുടെ തുടക്കത്തിൽ ഇത് സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാ വേദമന്ത്രങ്ങളുടെയും തുടക്കത്തിൽ ഓം എന്നുള്ള വാക്കുണ്ട്. അത് പ്രതീകാത്മകമായിട്ട് ഭഗവാൻ വിഷ്ണുവിനെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വാക്ക് ഉച്ചരിക്കുന്നത് ആ ഭഗവാന്റെ പ്രാതിനിധ്യത്തെ സൂചിപ്പിക്കുന്നു. ഇനി അടുത്ത വാക്ക് തത് എന്നുള്ള വാക്ക്, ഓം തത്സത് എന്നാണ്. ഓം എന്നുള്ള വാക്ക് ഭഗവാൻ വിഷ്ണുവിനെ പ്രതിനിധീകരിക്കുന്നു. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നു. ഇതെല്ലാം അതീന്ദ്രിയമാക്കപ്പെടുന്നു. അപ്പോൾ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നു. ദാനം കൊടുക്കുകയാണെങ്കിലും തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കുമ്പോൾ ആ പ്രവൃത്തി അതീന്ദ്രിയമാക്കപ്പെടുന്നു. അത് ഭൗതികമല്ല, അതീന്ദ്രിയമാണ്. അപ്പോൾ ഓം എന്ന് ഉച്ചരിക്കുമ്പോൾ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അത് തത്ത് എന്ന് ഉച്ചരിക്കുമ്പോൾ ആ കർമ്മം അതീന്ദ്രിയമാക്കപ്പെടുന്നു. അപ്പോൾ ഓം തത്ത് എന്ന് പറയുമ്പോൾ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന അതീന്ദ്രിയ പ്രവൃത്തിയായിട്ട് അത് മാറുകയാണ്. തത്വമസി എന്ന് ചാന്തോക്യോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നു. എന്താണ് അർത്ഥം? തത്ത് എന്ന് പറഞ്ഞാൽ തത്ത് എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയം, ത്വം എന്ന് പറഞ്ഞാൽ നീ, അസി ആകുന്നു. അതായത്
നമ്മൾ എല്ലാവരും നമ്മളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ജീവാത്മാക്കൾ ഓരോരുത്തരും അതീന്ദ്രിയരാണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ തത്വമസി എന്നുള്ള വാക്കുണ്ടായിരിക്കുന്നത്. തത്വം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയൻ, അതായത് ഭൗതികമല്ല. നമ്മൾ ആരും തന്നെ ഭൗതികരല്ല. ശരീരം മാത്രമാണ് ഭൗതികം. അകത്തുള്ള ജീവാത്മാവ് അതീന്ദ്രിയനാണ് എന്ന് കുറിക്കുവാനാണ് തത്വമസി പറയുന്നത്. അതായത് നമ്മളെ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ശരീരമല്ല, ശരീരം ഭൗതികമാണ്, നിങ്ങൾ ശരീരമല്ല, തത്വമാണ്, അതീന്ദ്രിയരാണ് എന്നാണ് ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്നതാണ് തത്വമസി. മോക്ഷത്തിന് വേണ്ടിയുള്ള വിരക്തിയെ തത്വ വിവരിക്കുന്നു. ഭൗതിക ഫലങ്ങളെ അവഗണിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഭൗതികമായിട്ട് ഒന്നും ആഗ്രഹിക്കാതെ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടണം എന്നുള്ള വിചാരത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ തത്തെന്ന് ഉച്ചരിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ആ കർമ്മങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നു. ഇനി സത്ത് എന്നുള്ള വാക്ക് നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. അതായത് സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാശ്വതം എന്നർത്ഥം. ശാശ്വതനായിട്ടുള്ളത് നിരപേക്ഷ തത്വമാണ്, ഭഗവാൻ കൃഷ്ണനാണ്. അപ്പോൾ ഭഗവാനെ സൂചിപ്പിക്കുന്നു സത്ത് എന്നുള്ള വാക്ക്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റ് പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണ്. അപ്പോൾ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഈ പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ സന്തോഷമല്ല അവിടെ പ്രധാനം. ആ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതെല്ലാം ചെയ്യുമ്പോൾ ആ കർമ്മങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നു. എന്നാൽ അതിനെക്കുറിച്ചുള്ള അറിവില്ലാതെ ഒരാൾ ഓം തത്സത്ത് എന്ന് പറഞ്ഞുകൊണ്ട് യജ്ഞം, ദാനം, തപസ് എന്നിവ ചെയ്യുകയാണെങ്കിലും ആ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളായിട്ട് മാറുന്നു. അതുമൂലം ആ കർമ്മത്തിന്റെ കർമ്മഫലങ്ങൾ ഇദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരില്ല. പിന്നെയോ ആ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കുന്നു. തദേവ സൗമ്യ, സത്യെന്നാൽ ശാശ്വതമായ ഭഗവാന്റെ സേവനത്തിനായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ യഥാർത്ഥ ആത്മീയ സ്വഭാവം വെളിപ്പെടുത്തുന്നു. അത്തരം പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ച വ്യക്തി ശാശ്വതമാകുന്നു. പ്രവർത്തനങ്ങൾ ശാശ്വതമായി ലക്ഷ്യമിടുന്നു. പ്രവർത്തനങ്ങളുടെ പ്രയോജനങ്ങളും ശാശ്വതമാണ്. അപ്പോൾ ശാശ്വതനായിട്ടുള്ള ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശാശ്വതമാക്കപ്പെടുന്നു. ആ പ്രവൃത്തികൾ ചെയ്യുന്ന യജമാനൻ ശാശ്വതനാകുന്നു, അതായത് ആത്മീയതയിലേക്ക് ഉയരുന്നു. കൂടാതെ ആ പ്രവർത്തനത്തിന്റെ ലക്ഷ്യവും ശാശ്വതമായിട്ട്, അതായത് ഭഗവാന്റെ സന്തുഷ്ടിയിലേക്ക് മാറ്റപ്പെടുന്നു. അപ്പോൾ ഓം തത്സത്ത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് ഓം എന്നുള്ളത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്ന വാക്ക്, തത്ത് എന്നുള്ളത് അതീന്ദ്രിയമാക്കപ്പെടുന്ന പ്രവർത്തികളെ ഉദ്ദേശിക്കുന്നു. പിന്നെ സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതനായിട്ടുള്ള ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ടുള്ള പ്രവൃത്തി, ആധ്യാത്മിക പ്രവൃത്തി എന്ന നിലയിലേക്ക് നമ്മുടെ കർമ്മങ്ങളെ എല്ലാം മാറ്റുവാനായിട്ടാണ് ഓം തത്സത്ത് എന്നുള്ള വാക്ക് ഉപയോഗിക്കേണ്ടത്. ഇനി ഓംകാരത്തെ കുറിച്ച് ഇവിടെ വിശദീകരിക്കുകയാണ്. അതീന്ദ്രിയ ശബ്ദമായ ഓംകാരം ആ, ഊ, മാ എന്നീ 3 അക്ഷരങ്ങളുടെ സംയോജനമാണെങ്കിലും ഓംകാരം ഉച്ചരിക്കുന്നവർ ഓംകാരവും വിഷ്ണുവും വ്യത്യസ്തമല്ല എന്ന് തിരിച്ചറിയും. ഇതാണ് ചൈതന്യ ചരിതാമൃതത്തിലെ ആദി ലീലയിൽ പറയുന്നത്. കാരണം ഓംകാരം ഭഗവാൻ കൃഷ്ണനെയും രാധയെയും വിശദീകരിക്കുന്നു എന്നാണ് പറയുന്നത്. ആകാരേണോച്യതേ കൃഷ്ണഃ സർവലോകൈക നായകഃ ഉകാരേണോച്യതേ രാധാ മാകാരോ ജീവവാചകഃ. ആകാരം കൊണ്ട് ആ എന്നുള്ള ഓംകാരത്തിൽ ആ, ഊ, മാ എന്നീ 3 അക്ഷരങ്ങളാണുള്ളത്. അതിൽ ആ എന്നുള്ള വാക്ക് കൃഷ്ണനെ സൂചിപ്പിക്കുന്നു. അവൻ സർവലോകൈക നായകൻ, ഭൗതികവും ആത്മീയവുമായ എല്ലാ ജീവജാലങ്ങളുടെയും ഗ്രഹങ്ങളുടെയും അധിപനാണ് കൃഷ്ണൻ. ഇനി ഊ എന്നുള്ള വാക്ക് ശ്രീമതി രാധാറാണിയെ സൂചിപ്പിക്കുന്നു. കൃഷ്ണന്റെ ശക്തി, ആഹ്ലാദിനി ശക്തിയാണ് രാധാറാണി. മാകാരം നമ്മൾ ജീവജാലങ്ങളെ, ജീവാത്മാക്കളെ സൂചിപ്പിക്കുന്നു. അതാണ് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത്. അപ്പോൾ ആ എന്നുള്ള വാക്ക് ഭഗവാൻ കൃഷ്ണൻ, ഊ എന്നുള്ള വാക്ക് ഭഗവാന്റെ അന്തരംഗ ശക്തി രാധാറാണി, മാ എന്നുള്ള വാക്ക് ഭഗവാന്റെ തടസ്ഥ ശക്തിയായിട്ടുള്ള നമ്മൾ ജീവജാലങ്ങൾ. അപ്പോൾ ഓം എന്നുള്ള വാക്ക് ഉച്ചരിക്കുമ്പോൾ
ഈ മൂന്ന് സംഗതിയും അവിടെ വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. മൂന്നും തന്നെ ആധ്യാത്മികമായിട്ടുള്ളത്. അങ്ങനെയാണ് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നത്. 28ാമത്തെ ശ്ലോകം, പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പോൾ ഭഗവാൻ ഇവിടെ പറഞ്ഞതുപോലെ ഓം തത്സത്ത് എന്ന് ഉരുവിടാതെ കൊണ്ട് നമ്മൾ നമ്മുടെ ഗുണത്തിന്റെ പ്രഭാവത്താൽ മാത്രം പ്രവർത്തിക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളെല്ലാം തന്നെ വിഫലമാക്കപ്പെടുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഗുണത്തിന്റെ പ്രഭാവത്താൽ ചെയ്യപ്പെടുന്ന കർമ്മത്തിന്റെ ഫലം ഈ ഭൗതിക പ്രകൃതിയിൽ മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അത് ശാശ്വതമാകുന്നില്ല. നമ്മൾ എത്രമാത്രം പുണ്യകർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിലും അതെല്ലാം തന്നെ ആ ജീവാത്മാവിന്റെ ആധ്യാത്മിക ഉന്നതിക്ക് വേണ്ടി പ്രയോജനപ്പെടുന്നേയില്ല. ജീവാത്മാവിന് ആ കർമ്മത്തിന്റെ ഫലം എവിടേക്കും കൊണ്ടുപോകാൻ സാധ്യമല്ല. ഇഹലോകത്തിലാകട്ടെ പരലോകത്തിലേക്കാകട്ടെ അതുമൂലം ഒരു പ്രയോജനവും ലഭിക്കുന്നില്ല. കാരണം അവിടെ ഭഗവാന്റെ സേവനത്തിനായി കൊണ്ടുള്ള കർമ്മമല്ല അത് ചെയ്യുന്നത്. പിന്നെയോ നമ്മുടെ സ്വാർത്ഥതയിൽ നമ്മൾ ഈ ഗുണങ്ങളുടെ പ്രഭാവത്താൽ ചെയ്യപ്പെടുന്ന കർമ്മമായിട്ടാണ് അത് മാറുന്നത്. അതുമൂലം അത് പൂർണ്ണമായിട്ടും ഭൗതികങ്ങളാണ്. ആ ഭൗതിക ഗുണങ്ങളാൽ ചെയ്യപ്പെടുന്ന പ്രവൃത്തിയുടെ ഫലങ്ങൾ ജീവാത്മാവിന് ഒരു തരത്തിലുള്ള മെച്ചവും ചെയ്യുന്നില്ല. കൃഷ്ണാവബോധത്തോടെ പരമപുരുഷന് വേണ്ടി അനുഷ്ഠിക്കപ്പെടണം ഏത് കർമ്മവും. വിശ്വാസമില്ലാതെയും ശരിയായ നിർദ്ദേശം അനുസരിച്ചല്ലാതെയും ചെയ്യുന്നതിന് സാഫല്യമില്ല. വൈദിക ഗ്രന്ഥങ്ങളെല്ലാം ഭഗവാനിൽ വിശ്വസിക്കണം എന്ന് ഉപദേശിക്കുന്നു. വേദവിഹിതങ്ങളായ കർമ്മങ്ങളുടെ എല്ലാം പരമമായ ലക്ഷ്യം കൃഷ്ണനെ അറിയുക എന്നതാണ്. ഈ പ്രമാണം അനുസരിക്കാത്തവർക്ക് ആർക്കും വിജയലബ്ധിയില്ല. അപ്പോൾ എന്തെല്ലാം സ്വയം നമ്മൾ ശക്തി ഉപയോഗിച്ച് പ്രവർത്തിച്ചോ, വളരെയധികം പ്രയത്നിച്ചിട്ടും എത്രമാത്രം ശ്രമിച്ചിട്ടും ഒന്നും സാധിച്ചില്ല എന്ന് നമ്മൾ ചിലർ പറയുന്നത് കേൾക്കാം. എല്ലാം തന്നെ ഭൗതിക കർമ്മങ്ങളാകുമ്പോൾ അതിന് ഫലമുണ്ടാകുന്നില്ല. ആത്മാവിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടുള്ള ഫലങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. ഈ ലോകത്തിലോ പരലോകത്തിലോ അതിന് സ്ഥാനം ഉണ്ടാകുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അറ്റ്ലീസ്റ്റ് നമ്മൾ സത്വഗുണത്തിലേക്കാണെങ്കിലും ഉയരണം. എന്നിട്ട് ആ സത്വഗുണത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ സേവിക്കണം. ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്രവർത്തികളെല്ലാം തന്നെ സാഫല്യം നേടുന്നുള്ളൂ. രജോ ഗുണത്തിലും തമോ ഗുണത്തിലുമുള്ള പ്രവർത്തികൾ നമ്മളെ അധപ്പതനത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ സത്വഗുണത്തിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കാനും അങ്ങനെ ഭഗവാന്റെ സന്തോഷത്തിനായി കൊണ്ട് ചെയ്യുന്ന പ്രവർത്തികൾ നമ്മളെ ജീവാത്മാവിന്റെ ലക്ഷ്യത്തിലേക്ക് നയിക്കാനും സാധിക്കുന്നു. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ